അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون. رب اشرح لي صدري ويسر لي امري واحلل عقده من لساني يفقهوا قولي امين رب العالمين. الله سبحانه وتعالى നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അത് വഹ്ദാനിയത്ത് പൂർത്തീകരിക്കലാണ്, തൗഹീദ് പൂർത്തീകരിക്കലാണ്. അതല്ലാതെ മറ്റൊരു കാര്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടില്ല. അതായത് നിങ്ങൾ ഇന്നത് ചെയ്യണം, ഇന്നത് ഇതാക്കണം, ഇന്നത് ഇതാക്കണം ഒന്നുമില്ല. അല്ലാഹു തആല പറഞ്ഞ വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ ഐ യുവഹ്ദൂൻ. അത് പൂർത്തീകരിക്കാനുള്ള കാര്യങ്ങളാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും. ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളും ബന്ധിപ്പിക്കുന്നത് ഈ തൗഹീദിന്റെ പൂർത്തീകരണത്തിനോടാണ്. അതുകൊണ്ട് തന്നെ തൗഹീദിനെ പറ്റിയുള്ള അറിവ് നമുക്ക് ആഴത്തിൽ ഉണ്ടായിരിക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ അർക്കാനു തൗഹീദ്, തൗഹീദിന്റെ റുക്നുകൾ എന്നുള്ള വിഷയത്തിൽ കഴിഞ്ഞയാഴ്ച ഒന്നാമത്തെ റുക്നായ അസ്സിദ്ഖ്, അതിനെ സംബന്ധിച്ച് നമ്മൾ സംസാരിച്ചത്. ഇൻഷാ അള്ളാ രണ്ടാമത്തെ റുക്നായ ഇഖ്ലാസ്, അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇഖ്ലാസ് എന്നുള്ളതിന് നമ്മൾ മലയാളത്തിൽ സാധാരണ അർത്ഥം പറയുന്നു നിഷ്കളങ്കത. ആ നിഷ്കളങ്കത എന്നുള്ള അർത്ഥം അതിന് പൂർണ്ണമല്ലെങ്കിൽ കൂടി നമുക്ക് അതിന്റെ ഒരു ആശയം മനസ്സിലാവാൻ പറ്റും. തൗഹീദുൽ മുറാദ്, അതാണ് ഇഖ്ലാസിന്റെ ഒരു തഅരീഫ് എന്ന് പറയുന്നത്. ഈ അർക്കാനു തൗഹീദ് എന്നുള്ള നിലക്ക് ലക്ഷ്യത്തിലുള്ള തൗഹീദ്, ഒരു അമല് ചെയ്യുമ്പോ അതിന്റെ ലക്ഷ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാവുക, മറ്റൊന്നുമല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാവുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ തൗഹീദിന്റെ പ്രാധാന്യവും അതുപോലെ തന്നെ ഇങ്ങനെ ഇഖ്ലാസ് ഉള്ളവനായിരിക്കണമെന്നുള്ളത് നാം പറഞ്ഞു. ഇബാദത്തിന്റെ പൂർത്തീകരണം അഥവാ തൗഹീദിന്റെ പൂർത്തീകരണം അത് എങ്ങനെയായിരിക്കണം എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. നിങ്ങൾ ഇഖ്ലാസോട് കൂടി ആയിരിക്കണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദത്ത് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരായത്തിൽ ഖുൽ ഇന്നി ഉമിർതു അൻ അഅബുദല്ലാഹ മുഖ്ലിസൻ ലഹുദ്ദീൻ എന്നോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ പറയാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് ഇഖ്ലാസോട് കൂടി അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ്. ഫദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ വലവ് കരിഹൽ കാഫിറൂൻ. നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുമ്പോൾ ഇഖ്ലാസോട് കൂടിയായിരിക്കണം. അതുപോലെ തന്നെ മറ്റൊരായത്തിൽ ഹുവൽ ഹയ്യു ലാ ഇലാഹ ഇല്ലാഹു ഫദുഉഹു മുഖ്ലിസീന ലഹുദ്ദീൻ. നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നത്, ഖുർആനിൽ ദുആ എന്നുള്ള പദം നാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇബാദത്തിനുള്ള അർത്ഥത്തിലാണ് ഭൂരിഭാഗം സ്ഥലത്ത് ഉപയോഗിക്കുന്നത്. ദുആ എന്ന് ഉർശുദ്ധ ഖുർആനിൽ കണ്ടാൽ പ്രാർത്ഥന എന്ന് മാത്രം നമ്മൾ അർത്ഥം മനസ്സിലാക്കരുത്. അധിക സ്ഥലങ്ങളിലും അവൾ ഉദ്ദേശിക്കുന്നത് ഇബാദത്ത് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോ ഇഖ്ലാസോട് കൂടി ഇബാദത്ത് ചെയ്യണം. അതുപോലെ തന്നെ വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. എന്നോട് നിങ്ങളോട് വേറൊന്നും കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഇഖ്ലാസോട് കൂടി അള്ളാഹിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ. അതുകൊണ്ട് ഈ ആയത്തിൽ നിന്നൊക്കെ നമുക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് ഇഖ്ലാസിന് എന്ന് മനസ്സിലാവും. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി മാത്രം ചെയ്യാൻ പറ്റുക എന്നുള്ളത്. സിദ്ഖ് എന്ന് പറഞ്ഞാൽ തൗഹീദുൽ ഇറാദ, നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഈ രണ്ട് കാര്യങ്ങൾ എന്തറിയോ, പുറത്തൊരാൾക്കും കാണാൻ പറ്റൂല. ഒരു മനുഷ്യന് അതറിയാൻ പറ്റൂല. ഒരാളുടെ ഇഖ്ലാസോ സിദ്ഖോ ഒരു മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം, രണ്ടും കൽബിയായ അഅമാലുകളാണ്, കൽബുമായി ബന്ധപ്പെട്ടതാണ്, അള്ളാഹു തആലയ്ക്ക് മാത്രം അറിയുള്ളൂ. അതാണ് തൗഹീദിന്റെ ഏറ്റവും പ്രധാനം. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലേക്കോ നിങ്ങളുടെ വേഷങ്ങളിലേക്കോ രൂപങ്ങളിലേക്കോ ഒന്നുമല്ല നോക്കുക എന്ന് പറയുമ്പോൾ, അവിടെ വേഷരൂപം എന്താവണം എന്നുള്ളതല്ല. അവിടെ എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങളുടെ ഹൃദയത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് അള്ളാഹു തആല നോക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ അതിൽ പ്രധാനമാണ്. നമുക്കറിയാം, ഒരു അമല് നന്നാവണമെങ്കിൽ അതിന്റെ നിയ്യത്ത് നന്നായിരിക്കണം.
ഒരു നിയ്യത്ത് നന്നാവണമെങ്കിൽ അത് ചെയ്യുന്നതിന്റെ കൽബ് എന്നായിരിക്കണം, കൽബ് എന്നായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ഇന്ന ഫിൽ ജസദി മുലഅ, ഒരു ശരീരത്തിൽ ഒരു അർത്ഥി കഷ്ണുണ്ട്, അത് നന്നായി കഴിഞ്ഞാൽ ശരീരം മൊത്തം നന്നാവും, അത് കേട് വന്നു കഴിഞ്ഞാൽ ശരീരം മൊത്തം കേടുകയും ചെയ്യും. എന്നിട്ട് പറഞ്ഞു അലാ ഹൽ കൽബ്, അത് കൽബാണ്. ഒരുത്തന്റെ കൽബ് നന്നായോ അവന്റെ നിയ്യത്ത് നന്നായോ അവന്റെ കയ്യിനും കാലിനും ശരീരത്തിനും അല്ലാഹു സുബ്ഹാനഹു വതആല ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് കൊടുക്കും. കൽബ് നന്നായാൽ അവന്റെ കയ്യും കാലും കൽബ് കേടുന്നോ അവൻ എത്ര ആരോഗ്യം ഉണ്ടെങ്കിലും സുബീഖ് നിൽക്കാൻ പറ്റൂല. അതായത് ഒന്നിനും വയ്ക്കൂല, രാത്രി നമസ്കാരത്തിന് വയ്ക്കൂല, നോമ്പ് വലിക്കാൻ വയ്ക്കൂല, ഇതൊന്നും ആരോഗ്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല. കൽബ് നന്നായാൽ അതാണ് ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവന്റെ കൽബ് നന്നായോ നിയ്യത്ത് നന്നായോ അവന്റെ ശരീരം ആമാരു കഴിയാ. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എനിക്ക് രാത്രി നമസ്കരിക്കാൻ സാധിക്കുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് നമസ്കരിക്കാൻ, ഞാൻ സുന്നത്തോമ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ പലതും അധികാരങ്ങൾ ചെല്ലാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ മറന്നുപോകും, ഉറങ്ങിപ്പോകും, ഒക്കെ മറവി ഒക്കെ ഉണ്ടാവും. ഇതിന്റെ ഒക്കെ അടിസ്ഥാനം നമ്മുടെ കൽബിന് എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളതാ, നമ്മുടെ ഇഖ്ലാസിനോ സിദ്ഖിനോ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളതാ. അത് നല്ലതാണെങ്കിൽ അള്ളാഹു തആല തൗഫീഖ് തീർച്ചയായിട്ടും തരും. അതാണ് ഒരു അമല് നന്നാവണമെങ്കിൽ നിയ്യത്ത് നന്നാവണം, നിയ്യത്ത് നന്നാവണമെങ്കിൽ അവന്റെ കൽബ് നന്നായിരിക്കണം. അതുകൊണ്ട് തന്നെ ഒരു അമൽ അള്ളാഹു സുബ്ഹാനഹു വതആല അഥവാ ഒരു ഇബാദത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കാൻ രണ്ട് ഷർത്തുകൾ വെച്ചതിൽ ഒന്ന് ഇഖ്ലാസാണ്, രണ്ട് ഇത്തിബാആണ്. ഒന്ന് ഇഖ്ലാസാണ്, രണ്ട് ഇത്തിബാആണ്. ഈ രണ്ട് കാര്യങ്ങൾ ഉണ്ടാവുമ്പോഴേ ഒരു അമൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ഇബാദത്ത് സ്വീകരിക്കപ്പെടും. അർക്കാനും ഷർത്തും തമ്മിൽ വ്യത്യാസം നമ്മൾ പറഞ്ഞു. അർക്കാൻ എന്ന് പറഞ്ഞാൽ ആ സാധനമാവണമെങ്കിൽ അതിനാവശ്യമുള്ള കാര്യം. ഷർത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഷെർത്തുണ്ടായി എന്നുള്ളത് കൊണ്ട് അമലുണ്ടായിക്കൊള്ളുന്നില്ല, ഷെർത്തിന്റെ തഴരീഫാണ്. ഷെർത്തുണ്ടായി എന്നുള്ളത് കൊണ്ട് അമലുണ്ടായിക്കൊള്ളുന്നില്ല, അമല് വേറെ പലതുകൊണ്ടും പൊളിഞ്ഞു പോവാ. പക്ഷേ അമല് സ്വീകരിക്കപ്പെടണമെങ്കിൽ ഷെർത്ത് വേണം താനും. ഉദാഹരണത്തിന്, ഒരാള് നമസ്കാരത്തിന് ഷെർത്താണ് വുളു, ഒരാൾ വുളു എടുത്തു, അതുകൊണ്ട് ആ അമലുണ്ടായിക്കൊള്ളുന്നുണ്ടോ, നിസ്കരിച്ചോളുന്നുണ്ടോ? ഇല്ല. ഇനി നിസ്കരിച്ചാൽ തന്നെ വുളു എടുത്തോണ്ട് നിസ്കാരം ശരിയായിക്കൊള്ളുന്നുണ്ടോ? ഇല്ല. നിസ്കാരം ബാത്തിലാവുന്ന വേറെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും. പക്ഷേ ആ നിസ്കാരം സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണം? വുളു വേണം. അതാണ് ഷെർത്ത് പറഞ്ഞാൽ. ഷെർത്തിന്റെ തഅരീഫ് അതാണ് പറയുക, അതാണ് ഷെർത്ത്. അപ്പൊ ഈ ഷെർത്ത് വേണം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലാ യൻഫഉ ഖൗലും വഅമലും ഇല്ലാ ബിനിയ്യ, നിയ്യത്ത് കൊണ്ടല്ലാതെ ഒരു ഖൗലോ ഒരു അമലോ ഉപകാരപ്പെടൂല. വലാ യൻഫഉ ഖൗലും വഅമലും വനിയ്യ ഇല്ലാ ബിമാ വാഫഖ സുന്ന, ഒറ്റന്റെ ഖൗല് അമല് നിയ്യത്ത് അത് ഉപകാരപ്പെടൂല സുന്നത്ത് അനുസരിച്ചാവാതെ. അപ്പോ ഇഖ്ലാസും ഇത്തിബാഉം ഒരു അമലിനെ സ്വീകരിക്കാൻ ആവശ്യമുള്ളതാണ്. ഇബ്നു ജൗസി റഹ്മഹുല്ലാ അദ്ദേഹം പറയുന്നുണ്ട്, മാ അഖല്ല മൻ യഅമലു ലില്ലാഹ് മാ യഅമലു ലില്ലാഹ് തആല ഖാലിസ, വളരെ കുറച്ച് ആളുകൾ മാത്രമേ അല്ലാഹു തആലയ്ക്ക് ഇഖ്ലാസോടുകൂടി അമല് ചെയ്യുന്നുള്ളൂ. ധാരാളം ആളുകൾ ഇഷ്ടപ്പെടുന്നത് ബാഹ്യമായ ഇബാദത്തുകളാണ്. കാരണം കുറേ ചെയ്യുക, കുറേ ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയുണ്ട് എന്നുള്ള ധാരണ. പക്ഷേ കുറഞ്ഞ ആളുകളാണ് ഇഖ്ലാസോടുകൂടി ചെയ്യുന്നു എന്നുള്ളത്. അതുകൊണ്ടാണ് പല ഹദീസ് ഗ്രന്ഥങ്ങളുടെയും, സഹീഹുൽ ബുഖാരി, അതുപോലെ തന്നെ ബഖവിയുടെ ശർഹു സുന്ന, അതുപോലെ മസാബി സുന്ന, അതുപോലെ അർബഈന നവവി, അതുപോലെ ഒരുപാട് ഹദീസ് ഗ്രന്ഥങ്ങൾ ഒന്നാമത്തെ ഹദീസായിട്ട് കൊടുക്കുന്നുണ്ട്, ഇന്നമല്ല അമാൽ ബിനിയാത്, ഒരു അമല് തീർച്ചയായിട്ടും അമല് സ്വീകരിക്കപ്പെടുന്നത് നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇമാം ബുഖാരി റഹിമഹുല്ലാ സഹീഹുൽ ബുഖാരിക്ക് മുഖദ്ദിമ എഴുതിയിട്ടില്ല. സാധാരണ എല്ലാ ഗ്രന്ഥം ആമുഖം എഴുതും എല്ലാ ഗ്രന്ഥത്തിലും. സഹീഹുൽ ബുഖാരിക്ക് മുഖദ്ദിമ എഴുതാത്തത് വിശദീകരിക്കുമ്പോൾ കാണാം, ഈ ഹദീസാണ് അതിന്റെ മുഖദ്ദിമ എന്ന്. പല ഉലമാക്കളും ചെയ്യുന്ന ഒരു കാര്യം നമുക്കറിയാം, പല ഉലമാക്കളും നല്ല ഗ്രന്ഥങ്ങൾ എഴുതും, നല്ല നല്ല ഗ്രന്ഥങ്ങൾ എഴുതും, അവസാനം അവർ കത്തിച്ചറിയും, എന്ത് പേടിച്ചിട്ടുണ്ടറിയോ, എന്റെ ഇഖ്ലാസിന് എന്തോ വാഴ്ച വെച്ചിട്ടുണ്ട് കിതാബിൽ. എന്നിട്ട് അവരെ കത്തിച്ചറിയും, ഒരു ഗ്രന്ഥം എഴുതിയിട്ട് അവരെ കത്തിച്ചറിയും, പുറത്താർക്കും കൊടുക്കൂല, കാരണം അവരെ നിയ്യത്ത് സംശയിച്ചിട്ട്. നമുക്ക് പലർക്കും ഇതിനെക്കുറിച്ചുള്ള ചിന്തയില്ല. കാരണം ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്, രാവിലത്തെ ഒരു വെർസിലൂടെ ഞാൻ പറഞ്ഞുള്ളൂ, പലപ്പോഴും ഞാനൊക്കെ ആലോചിക്കുന്ന ഒരു വിഷയമാണ്, നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മളൊക്കെ നമസ്കരിക്കുന്നുണ്ട്, നമ്മളത് തൃപ്തിപ്പെടുന്നുണ്ട്, നമ്മുടെ നമസ്കാരത്തിൽ നമ്മൾ തൃപ്തിപ്പെടുന്നുണ്ട്, ഞാൻ നിസ്കരിച്ചു ഒക്കെ ഉണ്ട്. എന്നാല് സഹാബാക്കളുടെ നമസ്കാരങ്ങളുമായി ബന്ധിപ്പിച്ച് നോക്കുമ്പോ നമ്മൾ നമസ്കാരം തന്നെ പഠിച്ചിട്ടില്ല, നമുക്ക് എങ്ങനെ അള്ളാഹുവിന് മുമ്പിൽ നമസ്കരിക്കണം എന്ന് തന്നെ നമ്മൾ പഠിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുക. നമ്മൾ ആലോചിച്ച് നോക്കി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമസ്കാരം മസ്ജിദിൽ കണ്ടിട്ട് ജൂതം വിചാരിച്ചത് മസ്ജിദിന്റെ തൂണാണെന്ന്.
മറ്റു പല സഹാബാക്കൾ റുക്കു ചെയ്യുമ്പോ പക്ഷികൾ വന്നിരിക്കുമായിരുന്നു, അതിനൊരു ചലനമില്ലാതുകൊണ്ട്. അതുപോലെ തന്നെ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു കാലു മുറിച്ചളയും എന്നെ നമസ്കരിക്കുമ്പോൾ മുറിച്ചളഞ്ഞു എന്ന് പറഞ്ഞു. അലി റളിയല്ലാഹുവിന്റെ പേരക്കുട്ടി നമസ്കരിക്കുന്ന സമയത്ത് വീട് കത്തുമ്പോൾ ആൾക്കാർ വിളിച്ചു പറഞ്ഞു. അതിന് അവസാനം നമസ്കാരം കഴിഞ്ഞ് പറഞ്ഞപ്പോൾ നിങ്ങൾ വിളിച്ച് കേട്ടു കേൾക്കുമ്പോൾ നിങ്ങൾ നിസ്കാരത്തിൽ ആരെങ്കിലും പറയണത് കേൾക്കുമോ എന്ന് ചോദിക്കും. നിസ്കാരത്തിൽ നിങ്ങൾ ബാക്കിയുള്ളവർ പറയണത് കേൾക്കുമോ? അലി റളിയല്ലാഹുവിനു അതുപോലെ ഉമർ റളിയല്ലാഹുവിനു ബാങ്ക് കൊടുക്കുമ്പോൾ നമസ്കാരത്തിന് മുതു എടുത്തു കഴിഞ്ഞാൽ പിന്നെ വറക്കാൻ തുടങ്ങും. എന്താ ചോദിച്ചാല് ആരുടെ മുമ്പിലാണ് നിൽക്കാൻ പോകുന്നത്, ആരുടെ മുമ്പിലാണ് നിൽക്കാൻ പോകുന്നത്? നമ്മൾ നമ്മുടെ നമസ്കാരത്തിൽ തൃപ്തരാണ്, ഇത് തികഞ്ഞു എന്നുള്ള തോന്നലാണ്. പക്ഷെ അവരങ്ങനെ നമസ്കരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അർത്ഥം എന്താണ്? നമ്മൾക്ക് എങ്ങനെ നമസ്കരിക്കണം എന്ന് പോലും ശരിക്ക് പഠിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത് എന്ന് പോലും ശരിക്ക് പഠിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. നമ്മൾ ചിന്തിച്ചു നോക്കി, ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഉസ്മാൻ റളിയല്ലാഹു ഖബർ കാണുമ്പോൾ കരയുമായിരുന്നു, കണ്ണീര് വാർക്കും. നമ്മൾ ഖബർ കാണുമ്പോൾ നമുക്ക് എന്താ കണ്ണീര് വരാത്ത? നമുക്ക് എന്റെ ഗൗരവം മനസ്സിലായിട്ടില്ല, നമുക്ക് എന്റെ ഗൗരവം യക്കീനായിട്ടില്ല. യക്കീനായാൽ നമുക്ക് പിന്നെ കുഴപ്പമുണ്ടാവില്ല, നമസ്കാരത്തിന്റെ പ്രാധാന്യം നമുക്ക് യക്കീനായിട്ടില്ല. അതാണ് ഓരോ വിഷയം അങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞിരുന്ന വിഷയം, ഈ എല്ലാ വിഷയത്തിലും ഇന്നമല്ല അമാലു ബിന്നിയ, നിയ്യത്ത് എന്ന് പറഞ്ഞാൽ അത് ഇഖ്ലാസ് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി മാത്രമായിരിക്കും. വേറെ ഒന്നിനെ അത് ബാധിക്കാൻ പാടില്ല, വേറെ ഒന്നും അതിനെ ബാധിക്കാൻ പാടില്ല. സുഫിയാൻ സൗരി റഹ്മഹുല്ലാ, അദ്ദേഹം പിന്നെ വല്ല ജാഹിദായ അയ്മത്തുൽ ഉമ്മ, ഉമ്മത്തിന്റെ ഇമാം എന്നറിയപ്പെടുന്ന സുഫിയാൻ സൗരി റഹ്മഹുല്ലാ, അദ്ദേഹം പറയുന്നു, മാ ആലജ്തു ശൈഅൻ അഷദ്ദു അലയ്യ മിൻ നിയ്യതി, ഞാൻ എന്റെ നിയ്യത്തിനേക്കാൾ മറ്റൊരു കാര്യവുമായിട്ട് കൂടുതൽ ഏറ്റുമുട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അതിനുമായിട്ട് തിരക്കപ്പെട്ടിട്ടില്ല. റെഡിയാവാൻ വേണ്ടിയിട്ട് എന്ന് പറയാണ്, അത് മാറിക്കൊണ്ടേയിരിക്കുന്നു, എന്റെ നിയ്യത്ത് മാറിക്കൊണ്ടേയിരിക്കുമെന്ന്. അത് അത് ആ വിഷയമല്ലാതെ മറ്റൊന്ന് കഴിഞ്ഞാൽ അത്ര അധികം ബുദ്ധിമുട്ടിയിട്ടില്ല. നമുക്ക് നിയ്യത്തിനെ കുറിച്ച് ചിന്തയില്ല. നമുക്ക് നമ്മുടെ നിയ്യത്ത് ഈ ഹദീസ് ഇന്നമല്ല അമാലു ബിന്നിയ്യ എന്നുള്ള ഹദീസ് നമ്മള് നിസ്കാരത്തിന് നിയ്യത്ത് ഉറക്കെ ചൊല്ലി പറയണോ മനസ്സിൽ പറയണോ ചർച്ചയ്ക്ക് എടുക്കുക. നിസ്കാരത്തിന് ചൊല്ലി പറയണോ മനസ്സിലുണ്ടാവണം, അതാ നിയ്യത്ത് ഈ ഇതിന് എടുക്കുക. ഇതല്ല ഈ ഹദീസ് നമുക്ക് കിട്ടേണ്ടത്, നമ്മുടെ മനസ്സിന്റെ അവസ്ഥ എന്താണെന്നുള്ളതാണ്. നമ്മൾ നിസ്കരിക്കുമ്പോൾ എന്ത് ഇബാദത്തും എന്താണ് നമ്മുടെ മനസ്സിന്റെ അവസ്ഥ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഖുദ്സിയായ ഹദീസിലൂടെ, ഞാൻ എന്നെ പങ്കുചേർക്കുന്ന എല്ലാവരും ഞാൻ മോചന, ഞാൻ ഖനിയാണ്, അല്ലാഹു തആല ഖനിയാണ്. എന്റെ ഒരു അമൽ ചെയ്തവൻ അതാർക്ക് വേണ്ടിയാണ് ചെയ്തത്, അവന്റെ ശിർക്കും അവന്റെ അമലും ഞാൻ അങ്ങോട്ട് വിട്ടുകൊടുക്കുന്നു. അങ്ങനെ പരലോകത്ത് മറ്റുള്ളവർ കാണാൻ ഇബാദത്ത് ചെയ്തവരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങൾ പോയിക്കോ, നിങ്ങൾ ആർക്കു വേണ്ടിയിട്ടാണോ ചെയ്തത് ആ ആളുടെ അടുത്ത് പോയിട്ട് അതിനുള്ള പ്രതിഫലം വാങ്ങിക്കോ എന്ന് പറയുമ്പോ അതിന്റെ പ്രാധാന്യം നമ്മൾ ചിന്തിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, ഏറ്റവും ഇഹ്സാനോടുകൂടി അമല് ചെയ്യുന്നത് ആരാന്ന് അറിയാൻ വേണ്ടിട്ട്. ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോ ഫുദൈൽ ഇബ്നു ഇയാൽ റഹിമഹുല്ലാ പറയുന്നുണ്ട്, അഖ്ലസുഹു വസ്വബുഹു, ഇഖ്ലാസോട് കൂടിയും ഏറ്റവും ശരിയായ രീതിയിലും. അപ്പൊ ചോദിച്ചു, യാ അബാ അലി മാ അഖ്ലസു വസ്വബുഹു, എന്താണ് ഇഖ്ലാസോട് കൂടിയും ഏറ്റവും ശരിയായ രീതിയിലെന്ന് ഉദ്ദേശിച്ചത്? ഇന്നൽ അമല ഇദാ കാന ഖാലിസൻ വലം യകുൻ സവാബൻ ലം യുഖ്ബൽ, ഒരു അമല് അത് ഖാലിസോടും സവാബോടും, അതായത് ഇഖ്ലാസോടും ഏറ്റവും ശരിയായ രീതിയിലോടും അല്ലാതെ അത് സ്വീകരിക്കപ്പെടൂല. ഇതാക്കാന സ്വഭാവം വലം വെക്കും ഖാലിസൻ ലം യഖ്ബൽ, അതായത് ഇഖ്ലാസ് ഉണ്ട് എന്ന ശരിയായ രീതിയിലല്ല അത് സ്വീകരിക്കൂല. ഒരു ശരിയായ രീതിയിലാണ് ഇഖ്ലാസ് ഇല്ല അത് സ്വീകരിക്കൂല. രണ്ടും ഒരുമിച്ച് വേണം. എന്നിട്ട് ഇത് രണ്ടും എന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന് അള്ളാഹ്ക്ക് വേണ്ടി മാത്രമായിരിക്കണം. സ്വഭാവ് എന്ന് പറഞ്ഞാൽ അസ്വബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തനുസരിച്ചായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ റെഡിയാവുമ്പോഴാണ് അഹ്സനു അമല എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഒരു അമലിൽ ഇഖ്ലാസ് ഉണ്ടാവേണ്ടത്? എങ്ങനെയാണ് ഒരു അമലിൽ ഇഖ്ലാസ് ഉണ്ടാവേണ്ടത്? പല ആളുകളും ധരിച്ചു പോയത് നമസ്കാരത്തിലും സക്കാത്തിലും ഖുർആൻ പാരായണത്തിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സദഖ എടുക്കുന്നതിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ മതി ഇഖ്ലാസ്, അതിലേ റിയാ വരെയുള്ളൂ, അതിലേ വേറെ ആർക്കും ഇഖ്ലാസ് ഇല്ലാതെ ഉള്ളൂ. അല്ല, ജീവിതത്തിൽ ഏതേത് കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നോ ആ ഇബാദത്താവണമെങ്കിൽ നമ്മുടെ നിയ്യത്ത് നന്നായാൽ മതി. ഈ വമാ ഖലഖത്തുൽ ജിന്ന വൽഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ ആ ആയത്തിനെയും ഇബാദത്തിന്റെ തഅരീഫായ ഹിയ ഇസ്മുൻ ജാമിഉൻ ലികുല്ലി മാ യുഹിബ്ബുഹു അല്ലാഹു വയർളാ മിനൽ അഖ്വാലി വൽ അഅമാലി അല്ലാഹിറതി വൽ ബാത്തിന, ഇബാദത്തിന്റെ തഅരീഫാണ്. വിശാലമായ അർത്ഥം ഉൾക്കൊള്ളുന്ന അല്ലാഹു തആല ഇഷ്ടപ്പെടുന്ന തൃപ്തിപ്പെടുന്ന സംസാരങ്ങളും പ്രവർത്തനങ്ങളും മനോവികാരങ്ങളും നിയ്യത്തുകളും എല്ലാം എന്താണ്? ഇബാദത്താണ്.
ഈ തഅരീഫ് മനസ്സിലായ ഒരുത്തന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരുത്തൻ എന്ത് ചെലവഴിക്കുകയാണെങ്കിലും അത് ഇഹ്തിസാബ്, അവന്റെ നിയത്ത് ശരിയാണെങ്കിൽ അത് അവന് സദഖയാണ്. സ്വന്തം ഭാര്യയുടെ വായിൽ ഒരു പിടി ഭക്ഷണം വെച്ചു കൊടുക്കുന്നവരെ, സ്വന്തം ഭാര്യയുമായിട്ട് തന്റെ വികാര പൂർത്തീകരണത്തിന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതുവരെ സഹാബാക്കൾ അത്ഭുതപ്പെട്ടു. യാ റസൂലുള്ളാ, ഞങ്ങളുടെ വികാരം പൂർത്തീകരിക്കുന്നവരെ ഞങ്ങൾക്ക് പ്രതിഫലമോ എന്ന്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ, നിങ്ങൾ ഹറാമായത് ഒഴിവാക്കണില്ലേ, അള്ളാഹ് പറഞ്ഞ രീതിയിലല്ലേ, അത് നിയ്യത്തുണ്ടെങ്കിൽ അത് ഇബാദത്താണ് കൂട്ടരേ. നമ്മുടെ നിയ്യത്ത് എന്താണോ അതിനനുസരിച്ച് ഒക്കെ ഇബാദത്ത, ജീവിതത്തിന്റെ എല്ലാ നിമിഷം ഇബാദത്താക്കാൻ പറ്റും. സൽഫുകൾ പറയുമായിരുന്നു, നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ നിയ്യത്ത് എത്രത്തോളം നന്നാവുന്നോ അതിനനുസരിച്ച് ഇബാദത്താക്കാൻ പറ്റും. നമ്മുടെ മക്കളെ വളർത്തുന്നത്, ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കുന്നത്, ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കുന്നത്, ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരുപാട് പ്രതിഫലമുള്ള കാര്യം, ഉമ്മാന്റെ മുഖത്തേക്ക് സ്നേഹത്തോടുകൂടി നോക്കുക എന്ന് പറഞ്ഞ, ഉമ്മാന്റെ രണ്ട് കണ്ണുകൾക്ക് നടുവിൽ നെറ്റിയിൽ ചുംബിക്കുന്നത് ഒരുപാട് പ്രതിഫലമുള്ള കാര്യമാണ്. അതുപോലെ ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അത് എല്ലാം നിനക്ക് വേണ്ടിയിട്ട്, അള്ളാഹ് നിനക്ക് വേണ്ടിയിട്ട്, അള്ളാഹ് നിന്റെ പ്രീതി പ്രതീക്ഷിച്ചു. എന്റെ ഭാര്യക്ക് ഇഷ്ടാവോ ഇല്ലേ ഒന്നുമല്ല എനിക്ക് വിഷയം, അള്ളാഹ് നിന്റെ പ്രതിഫലം പ്രതീക്ഷിച്ചു. അങ്ങനെ എത്തുമ്പോഴാണ് നമ്മൾ ഇഖ്ലാസിന്റെ പൂർണ്ണതയിലെത്തുക. അവിടെ തന്നെ ഇബാദത്തിന്റെ പൂർണ്ണത, നമ്മൾ അതിനു വേണ്ടിയിട്ടാ സൃഷ്ടിച്ചിട്ടുള്ളത്, അതിനു വേണ്ടിയിട്ടാ. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കിയാ, നമ്മള് ഒരു ദിവസം അഞ്ചു വക്ത നിസ്കാരം അത് മാത്രം മതിയോ, അല്ലെങ്കിൽ വർഷത്തിൽ റമളാനിൽ നോമ്പ് അത് മാത്രം, അല്ലെങ്കിൽ ഒരു ഉംറ ഒരു ഹജ്ജ് ജീവിതത്തിൽ അതും കഴിഞ്ഞു, അത്രേ ഉള്ളൂ? അല്ല, വല്ലാഹി അല്ല. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ ഓരോ സെക്കൻഡ് നമുക്ക് ഇബാദത്താക്കാൻ പറ്റും, ഓരോ സെക്കൻഡ് ഇബാദത്താക്കാൻ പറ്റും. അതാണ് പലപ്പോഴും ആളുകൾക്ക് വിട്ടുപോകുന്ന, മറന്നു പോകുന്ന ഒരു കാര്യമാണ്. അതെന്താണ് എന്നുള്ളത് മനസ്സിലാക്കാതെ പോകുന്നു. ഇനി എന്താണ് ഇഖ്ലാസ് എന്നുള്ളതിന്റെ ഏറ്റവും നല്ല രൂപം? അവന്റെ ലക്ഷ്യം അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കുക. അവൻ ചെയ്യുന്ന ഏതൊരു അമലും അള്ളാഹുവിന്റെ പ്രതിഫലം പ്രതീക്ഷിച്ചിട്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ മറ്റൊന്നിനെ അവൻ ബാധിക്കുന്നില്ല. സ്വന്തം ശരീരത്തിനെ ശിർക്ക് ചെയ്യുക ആളുകള്, സ്വന്തം ശരീരത്തിലുള്ള ശിർക്കാണ് ഉജുബുൻ നഫ്സ് എന്ന് പറയുന്നത്. ഒരുത്തൻ വിചാരിക്കുകയാണ് ഞാൻ എന്റെ ശക്തി കൊണ്ടാണ് ഞാൻ ഈ ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ, എനിക്ക് എന്റെ ആരോഗ്യം കൊണ്ടാണ് ഞാൻ ജോലി ചെയ്ത് ഭക്ഷിക്കുന്നത് എന്നുള്ള ഉജുബുൻ നഫ്സ് ഉണ്ടായാൽ, ഉലമാക്കൾ പറഞ്ഞത് ശിർക്കാണ്. സ്വന്തത്തെ അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്. ആലോചിച്ച് നോക്കി, സ്വന്തത്തെ അള്ളാഹുവിൽ പങ്കുചേർക്കലാണ് ഉജുബുൻ നഫ്സ് എന്ന് പറയുന്നത്. അത് ഇയാക്കൻ അസ്തൈൻ പഠിച്ചു കഴിഞ്ഞാൽ അത് കുറയുമെന്ന് ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇയാക്കൻ അബ്ദു ഇയാക്കൻ അസ്തൈന്റെ ഷർഹ് പറയുന്ന അടുത്ത് വിശദീകരിച്ച് പറയുന്നത് ഉജുബുൻ നഫ്സ് കിബറിന്റെ വേറൊരു വശമാണ്. സ്വന്തത്തിലൊരു ഇത് തോന്നുക, ഞാൻ എന്റേതുകൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ, അത്ര ഗൗരവത്തിൽ കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്, അത്ര ഗൗരവത്തിൽ നമ്മുടെ ഇഖ്ലാസ് ശുദ്ധീകരിക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞു ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ പിന്നെ ലക്ഷ്യം ഏറ്റവും നല്ല രീതിയിലാവുക എന്നുള്ളത്. ഈ ഫുദൈൽ ഇബ്നു ഇയാദ് റഹിമഹുള്ള പറയുന്ന ഒരു വാക്കുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അൽ അമലു ലിന്നാസ് ശിർക്കുൻ, അതായത് പിന്നെ ഒരു അമല് പിന്നെ ആളുകൾക്ക് വേണ്ടിയിട്ട്, ആളുകളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അതെന്താണ്, ശിർക്കാണ്. അതേസമയത്ത് വതർക്കുൽ അമൽ, ഒരു അമൽ അവൻ ഒഴിവാക്കുകയാണ് ആളുകൾക്ക് വേണ്ടിയിട്ട്, ആളുകൾക്ക് വേണ്ടിയിട്ട് ആളുകൾക്ക് അങ്ങനെ കാണുന്ന ഒരു തമാ ഒഴിവാക്കുകയാണ്, അതെന്താണ്, അത് റിയാ ആണ്. അത് റിയാ ആളുകൾ കാണാൻ വേണ്ടി ഒരു അമല് ചെയ്യല് ശിർക്കാണ്. ആളുകൾ കാണും വെച്ചിട്ടൊരു അമല് ഒഴിവാക്കല് അത് റിയാവുമാണ്. നമ്മൾ വിചാരിക്കും ഇങ്ങനെ റിയാ ഉണ്ടാച്ചിട്ട് അമല് ചെയ്യാതിരിക്കും, അതിനുശേഷം അത് അപകടമാണ്. ഇബ്നു തൈമിയ റഹിമഹുള്ളാഹി പറയും, നീ ഖുർആൻ പാരായണം ചെയ്യുമ്പോ നിനക്ക് റിയാവ് തോന്നുന്നുണ്ട്, ശൈത്താന്റെ വലിയൊരു അടവാണ് റിയാവ് തോന്നിപ്പിക്കുക. നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ ഒന്നുകൂടി നന്നായി ചോദിക്കുക. നമസ്കരിക്കുമ്പോൾ മര്യാദ തോന്നുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നന്നായിട്ട് നമസ്കരിക്കുക. അതാണ് അതിലുള്ള പരിഹാരം എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ഓരോ വിഷയത്തിലും നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട മേഖല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഖ്ലാസ് അല്ലാഹു സുബ്ഹാനഹു വതആലയ്ക്ക് മാത്രമായിട്ടാണോ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കുക തന്നെ വേണം. ഈ ഇഖ്ലാസിന്റെ പൂർത്തീകരണത്തിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മളിൽ നിന്ന് ഉണ്ടാവാതിരിക്കേണ്ട ഏഴ് കാര്യങ്ങൾ, അതാണ് നമ്മൾ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞത്. ഇഖ്ലാസ് ഉള്ള ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന, അതായത് പിന്നെ രക്ഷപ്പെടേണ്ട ഏഴ് കാര്യങ്ങൾ, അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു. അതിന്റെ ചെറിയൊരു വിശദീകരണമാണ് ഇൻഷാഅള്ളാ നമ്മൾ ഇന്ന് പറയുന്നത്. അപ്പൊ ഇഖ്ലാസ് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഉണ്ടായിരിക്കേണ്ട കാര്യമാണ്. സിദ്ഖ് പോലെ തന്നെ, സിദ്ഖ് പോലെ തന്നെ ഉണ്ടായിരിക്കേണ്ട കാര്യം. ഇത് പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ പകർത്തി നേടിയെടുക്കണം, നമ്മൾ വളർത്തിയെടുക്കണം. അതാണ് സൂഫിയാൻ സുബ്രഹിമുള്ള വേറൊരു ജീവിതത്തിൽ കാണാം, 3 വർഷത്തോളം ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്റെ ഇഖ്ലാസ് ഒന്ന് നേരെയാവാൻ, എന്റെ നിയ്യത്ത് നേരെയാവാൻ എന്നുള്ളത്. 3 വർഷത്തോളം അത് ഓരോ കാര്യത്തിന്റെ നിയ്യത്ത് ശരിയാവാൻ,
വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റസൂലുള്ളാഹിന്റെ ഷഫാഅത്ത് നാളെ പരലോകത്തെ ഏറ്റവും കൂടുതൽ കിട്ടിയ ആർക്കാന്ന് ചോദിച്ചു, ആ ഭായും കിട്ടുന്ന ആർക്കാന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി പറഞ്ഞു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി ഔ നഫ്സി, ഇഖ്ലാസോടു കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവൻ. മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് സിദ്ഖൻ ഔ ഖാലിസൻ മിൻ ഖൽബിഹി ദഖല ജന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ് സിദ്ഖോടു കൂടിയും ഇഖ്ലാസോടു കൂടിയും പറയുന്നവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷർത്തുകൾ കൂടിയാണ് ഈ രണ്ടെണ്ണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷുറൂത്തിൽ ലാ ഇലാഹ രണ്ടെണ്ണമാണ് ഈ സിദ്ഖും ഇഖ്ലാസും. ഇത് വളരെയധികം നമ്മൾ മനസ്സിലാക്കേണ്ടതും, ഞാൻ പറഞ്ഞല്ലോ ഒരാൾക്കും ഇത് മനസ്സിലാക്കാൻ പറ്റൂല. വല്ലാഹി നിങ്ങളുടെ ഭാര്യക്ക് പോലും, നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന ഭാര്യക്ക് പോലും നിങ്ങളുടെ സിദ്ഖ് ഇഖ്ലാസ് മനസ്സിലാക്കാൻ പറ്റൂല. നമുക്ക് തന്നെ അല്പം മനസ്സിലാക്കാൻ പറ്റൂല, നമുക്ക് തന്നെ നമ്മുടെ സിദ്ഖ് ഇഖ്ലാസ് മനസ്സിലാക്കാൻ പറ്റൂല. നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ടാവും, പക്ഷേ നമ്മൾ വിചാരിക്കും അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞു പഠിപ്പിക്കും, പക്ഷെ നമ്മുടെ ഉദ്ദേശം ചിലപ്പോ വേറൊന്നായിരിക്കും. അത് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ കഷ്ടപ്പെട്ട് നേരാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഇഖ്ലാസ് ഉള്ള ഒരു വ്യക്തി ഒഴിവാക്കേണ്ട അല്ലെങ്കിൽ രക്ഷപ്പെടേണ്ട ഏഴ് കാര്യങ്ങൾ, ആ ഏഴ് കാര്യങ്ങളാണ്. ഒന്ന്, അവൻ നജാത്തു മിന ശിർക്ക്, ശിർക്കിൽ നിന്ന് സുരക്ഷിതനായിരിക്കണം, ശിർക്കിൽ നിന്ന് സുരക്ഷിതനായിരിക്കണം. രണ്ട്, നജാത്തു മിനൽ കുഫ്ർ, കുഫ്റിൽ നിന്ന് സുരക്ഷിതനായിരിക്കണം. മൂന്ന്, നജാത്തു മിന നിഫാഖ്, കപടതയിൽ നിന്ന് സുരക്ഷിതനായിരിക്കണം. നാല്, നജാത്തു മിന റിയാ, റിയായിൽ നിന്ന് മോചിതനായിരിക്കണം. അഞ്ച്, സുംഅത്ത്, ആളുകൾ തന്നെ പറ്റി നല്ലത് പറയുന്നത് വിചാരിക്കുന്ന സുംഅത്തിൽ നിന്ന്. ആറ്, ദിക്ർ, പിന്നെ ആളുകൾ തന്നോട് വന്ന് തന്നെ പറ്റി പുകഴ്ത്തി പറയണമെന്ന് ആഗ്രഹിക്കുന്നതിൽ നിന്ന്. ഏഴ്, തൊലബി ദുനിയ ബിൽ അമലില്ലാഹിറ, പരലോകത്തിന്റെ അമല് കൊണ്ട് ദുനിയാവ് തേടുന്നതിൽ നിന്ന്. ഈ ഏഴ് കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ മനസ്സ് ഒരു അമൽ ചെയ്യുമ്പോൾ ഒഴിവാകുമ്പോൾ മാത്രമാണ് ആ അമൽ ഇഖ്ലാസ് ഉള്ളതാവുന്നത്, ആ വ്യക്തി മുഖ്ലിസ് ആകുന്നത്. ഇത് ഒന്നിനെയും, ഭാര്യയും പറ്റില്ല, ഉമ്മയും പറ്റില്ല, ഒന്നിനെയും, സ്വന്തം നഫ്സിനെ പോലും ഈ വിഷയത്തിൽ പങ്കെടുക്കാൻ പറ്റൂല. ഈ ഓരോ വിഷയത്തിൽ നമുക്ക് സത്യത്തില് ശിർക്കന്നെ ബോധ്യപ്പെടാത്തത് കൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട്. ശിർക്കിന്റെ ഏറ്റവും ഭാഗങ്ങൾ വരെ ബോധ്യപ്പെടാത്തത് കൊണ്ട് അത്ര നമ്മൾ ശരിക്ക് ഭയപ്പെടണം കൂട്ടരെ. ഞാൻ പലപ്പോഴും പറയുന്ന ഒരു വിഷയമാണ്, പ്രത്യേകിച്ച് കേരളത്തിലുള്ള അല്ലെങ്കിൽ തൗഹീദിന്റെ ആളുകളായിട്ട് ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഒപ്പം പോകുന്ന ബനു ഇസ്രായേലുകളെ കുറിച്ച് എപ്പോഴും ചിന്തിക്കണം. ബനു ഇസ്രായേലുകാർ എത്രയോ മുഅ്ജിസത്തുകൾ, എത്രയോ വിശ്വാസമുറക്കേണ്ട അത്ഭുതകരമായ കാര്യങ്ങൾ ഒമ്പതോളം രീതിയിൽ ഫിർഔനിനെ പരീക്ഷിച്ചിട്ട് അതിൽ നിന്ന് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന മൂലം രക്ഷപ്പെടുന്നത് നേരിട്ട് കണ്ടവരാണ്, പലതും നേരിട്ട് കണ്ടവരാണ്. അതിനേക്കാൾ ഏറ്റവും അത്ഭുതകരമായ കടല് രണ്ട് പിളർപ്പായിട്ട് അതിൽ കൂടി കടന്ന് രക്ഷപ്പെട്ട ആളുകളാണ്. ഈ ആളുകളാണ് മൂസാ നബി അലൈഹി ഇസ്ലാം എന്ന് മാറിയപ്പോ കാളക്കുട്ടിയുടെ മുമ്പിൽ അതിലൊരു വിഭാഗം, പൂർണ്ണമായിട്ടില്ല, അതിലൊരു വിഭാഗം ഉണ്ടായത് കാളക്കുട്ടി വിഭാഗത്തിൽ ചെയ്ത്, പൂർണ്ണമായിട്ട് എല്ലാവരും പോയിട്ടൊന്നുമില്ല, കുറച്ചാളുകൾ പോയത്. അപ്പൊ നമ്മൾ എത്ര സൂക്ഷിക്കണത്, എത്ര ഗൗരവത്തോടെ നമുക്ക് ശിർക്ക് വരൂല പറയാൻ പറ്റുമോ? അപ്പൊ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാര്യം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഷിർക്കിന്റെ ഹനീഫ്, ഇഖ്ലാസിന്റെ ഏറ്റവും പ്യുർ ഫോം ആ ഹനീഫ് എന്ന് പറയും. നമ്മൾ തൗഹീദ് എന്ന് പറയും, തൗഹീദിന്റെ ഒന്നുകൂടി പരിശുദ്ധ ഭാവനാണ് ഇഖ്ലാസ്. ഇഖ്ലാസിന്റെ ഏറ്റവും പരിശുദ്ധ ഭാവന ഹനീഫ് എന്ന് പറയുന്നത്, ഹനീഫ് എന്ന് പറയുന്നത് ഷിർക്കിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒരു അനുമണി തൂക്കമില്ലാതെ തൗഹീദിലേക്ക് പൂർണ്ണമായി വീഴുന്ന അവസ്ഥ, അതാണ് ഹനീഫ് എന്ന് പറയുക. ഏറ്റവും എന്താ പറയുക, ഏറ്റവും പരിശുദ്ധമാണെന്ന് പറയുന്നത് അതാണ് ഹനീഫ്. ആ ഹനീഫ് എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് അള്ളടുത്ത് പറഞ്ഞതാ, ആര്, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതാ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഹൃദയം അറിയുന്ന അള്ളാഹു തആല പറഞ്ഞത്. ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താ, റബ്ബി ജുനുബ്നി വ ബനിയ അൻ നഅബുദൽ അസ്നാം റബ്ബി ഇന്നഹുന്ന അളുലൽന കസീറൻ മിനന്നാസ്, ഏ അല്ലാഹ് എന്റെയും എന്റെയും സന്താനങ്ങളെയും അസ്നാമുകളെ ഇബാദത്ത് ചെയ്യുന്നതിൽ നിന്ന്. അസ്നാമുകൾ വിഗ്രഹങ്ങളെന്നും അള്ളാഹു അല്ലാത്ത ഇബാദത്ത് ചെയ്യുന്ന എല്ലാത്തിനും അസ്നാമുകൾ എന്ന് പറയും. അതായത് ആ വസ്തു അള്ളാഹു അല്ലാത്തവരെ ഇബാദത്ത് ചെയ്യുന്ന എന്നെയും എന്റെ സന്താനങ്ങളെയും കാത്തുരക്ഷിക്കണമെന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിക്കുമ്പോ, ഏ അള്ളാഹ് ശിർക്കിൽ നിന്ന് എന്നെ കാക്കണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു പഠിപ്പിച്ചെടുത്ത ദുആ ഉണ്ട്. നമ്മൾ എത്ര ആളുകൾ ചെല്ലാറുണ്ടെന്ന് ആലോചിച്ച് വെക്കും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുക. നമ്മൾ ആലോചിക്കണം ചില ദുആകളൊക്കെ ആരാർക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കണം എന്ന് ആലോചിക്കണം. അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സൃഷ്ടികളിൽ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, അബൂബക്കർ നിങ്ങളിലേക്ക്
ഷിർക്ക് കടന്നു വരും. എങ്ങനെ? കറുത്ത പാറക്കല്ലിന് മുകളിലൂടെ ഉറുമ്പ്, കറുത്ത ഉറുമ്പ് കയറി അരിച്ചു കയറുന്നത് പോലെ ഷിർക്ക് കയറി വരും എന്ന് പറയാം. അപ്പൊ അബൂഹുറൈറ എന്താ ഞാൻ ഇനി ചെയ്യുന്നത്, ഞങ്ങൾ എന്താ പ്രാർത്ഥിക്കേണ്ടത്, എന്താ ചെയ്യേണ്ടത്? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക ശൈഅൻ അഅലമഹു വസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. നമ്മൾ എത്ര ആൾക്കാർ ദുആ ചെയ്യാറുണ്ട് ഷിർക്കിന്ന് കാത്തിരിക്കാറുണ്ട്, ഷിർക്കിന്ന് സംരക്ഷണം നൽകാനുള്ള ദുആണ്. നമ്മൾ എത്ര ആൾക്കാർ അതിന് ഭയപ്പെടാറുണ്ട്. നമ്മൾ സുരക്ഷിതമായി എന്നുള്ളൊരു ധാരണ വന്നാ പോയി, നമ്മൾ രക്ഷപ്പെട്ടു കഴിഞ്ഞു എന്നുള്ള ധാരണ വന്ന മരണത്തിന്റെ അവസാന നിമിഷം വരെ മനുഷ്യനെ ഏറ്റവും കൂടുതൽ തെറ്റിക്കാൻ ചെയ്യാൻ വരെ മരണ സമയത്താ ഏറ്റവും അവസാനത്തിലെങ്കിലും അവന് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ധാരാളമായിട്ട് പ്രാർത്ഥിക്കണം. ഷിർക്കിൽ നിന്ന് ബാക്കിയൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തുവരും, ബാക്കിയെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തുവരും, അള്ളാഹു തആല ഉദ്ദേശിക്കുന്നവർക്ക്. പക്ഷെ ഷിർക്ക് അള്ളാഹു തആല പുറത്തുവരില്ല. അതുകൊണ്ട് ഗൗരവത്തിൽ നമ്മൾ പഠിക്കേണ്ട ദുആണ്, പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അപ്പൊ ഒന്നാമത്തെ വിഷയം ഷിർക്കിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ളതാണ്. ഷിർക്കിന്റെ ഒരു അംശം വരാതെ, ഷിർക്ക് മൂന്ന് തരത്തിൽ പ്രധാനമായിട്ടുണ്ട്. ഷിർക്കുൽ അക്ബർ, ഷിർക്കുൽ അസ്ഗർ, ഷിർക്കുൽ ഖഫി. അക്ബർ എന്ന് പറഞ്ഞാൽ വലിയ ഷിർക്ക് എന്നുള്ളത്, അസ്ഗർ പറഞ്ഞാൽ ചെറിയ ഷിർക്ക് അഥവാ റിയ. ഷിർക്കുൽ ഖഫി എന്ന് പറഞ്ഞാൽ ഗോപ്യമായ ഷിർക്ക്, ലഫ്ലിയായ ഷിർക്ക് എന്ന് പറയും, നാവുകൊണ്ട് വരുന്ന ഷിർക്ക് എന്ന് പറയും. ഒരു ഉദാഹരണം പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാ ഇല്ലാ വഹും മുശ്രിക്കൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആലയിൽ അധിക പേരും വിശ്വസിക്കുന്നില്ല ശിർക്ക് ചെയ്തുകൊണ്ടല്ലാതെ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അവരിൽ ഒരു നായ വരെ പങ്കുചേർക്കും, ഒരു നായ വരെ പങ്കുചേർക്കും. കാരണം അവര് രാത്രി ഒരാളുടെ വീടുണ്ട്, അയാളുടെ വീട്ടിൽ നായ കാവലുണ്ട്, അയാളുടെ ചുറ്റുമൊക്കെ കള്ളന്മാര് കയറി. എന്നിട്ട് രാവിലെ അയാൾ പറയാണ്, ലൗലാ അൽ ഖൽബ് ലസുരിഖ അല്ലൈലത. ഈ നായ ഇല്ലായിരുന്നെങ്കിൽ രാത്രി നമ്മൾ കക്കപ്പെടുമായിരുന്നു എന്ന് പറഞ്ഞാല് ഷിർക്കുൽ ഖഫിയാണ്, ലഫ്ലിയായ ഷിർക്ക് എന്ന് പറയും, ലഫ്ലിയായ ഷിർക്ക് എന്ന് പറയും. അത്രത്തോളം ഉണ്ട്. അത് അവന് ഹൃദയത്തിന്റെ പ്രശ്നമാണ്, സാധാരണ ഒരു ഗതിയിൽ പറയണല്ല. അവന് അതിന്റെ മേലെ ഇഹ്തിമാദ് ചെയ്തിട്ട് പറയുന്ന വാക്ക് അതാണ് ഷിർക്കുൽ ഖഫി എന്ന് പറഞ്ഞാൽ. ഇവിടെ ഷിർക്കുൽ അക്ബർ ആണ് നമ്മൾ ഇവിടെ പറയുന്നത്. ഷിർക്കുൽ അക്ബർ നാല് തരത്തിലുണ്ട്, നാല് തരത്തിലാണ് ഷിർക്കുൽ അക്ബർ എന്ന് പറയുന്നത്. ഒന്ന് ഷിർക്കു ദുആ, ഇബാദത്തിൽ ഉണ്ടാവുന്ന ഷിർക്ക്, അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് മാത്രമായ ഇബാദത്ത് വേറൊരാൾക്ക് ചെയ്യുന്നത്, എന്തോ എന്ത് ദുആ ആവട്ടെ, ഇസ്തിഗാസ ആവട്ടെ, എന്തോ കാര്യമാവട്ടെ. രണ്ടാമത്തെ ഷിർക്കു നിയ്യ, നിയ്യത്തിൽ ഉണ്ടാവുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞ നിയ്യത്ത് മാറുക, വേറൊരാൾക്ക് നിയ്യത്താവുക എന്നുള്ളത്. മൂന്നാമത് ഷിർക്കു ത്വാഅ, അള്ളാഹുവിനെ അനുസരിക്കുന്നത് പോലെ മറ്റാരെങ്കിലും അനുസരിക്കുക, നസാറാക്കൾ ചെയ്ത പോലെ അവരെ പുരോഹിതന്മാരെ അള്ളാഹ് ഹലാലാക്കിയത് അവരെ ഹറാമാക്കും, അള്ളാഹ് ഹറാമാക്കിയത് അവരെ ഹലാലാക്കും, അവരതിനനുസരിക്കും. അഞ്ചാമത്തെ നാലാമത്തെ ഷിർക്കുൽ മഹബ്ബ, ഇഷ്ടപ്പെടുക, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന പോലെ വേറെ ആരെങ്കിലും ഇഷ്ടപ്പെടുക. അത് സ്വന്തം നഫ്സിനെ ഇഷ്ടപ്പെട്ടാലും സ്വന്തം ഭാര്യനെ ഇഷ്ടപ്പെട്ടാലും അതൊക്കെ എന്താണ്? ഷിർക്കാണ്, ഒരു സംശയമല്ല, ഒരു സംശയമല്ല, അത് ഷിർക്കാണ്. ഒരുത്തൻ പിന്നെ താടി വടിക്കുകയാണ്, അത് ഓന്റെ ഒരു ഇഷ്ടത്തിനോതായിട്ട് വടിച്ചത് ഹറാമാണ്. ഓന് താടി വെക്കണമെന്നുണ്ട്, ഓന്റെ ഭാര്യക്ക് ഇഷ്ടമല്ല എന്നുള്ളത് അവൻ വെക്കാൻ ഷിർക്കാണ്. വളരെ ഗൗരവമുള്ള വിഷയാ. അങ്ങനെ ചെയ്യുമ്പോൾ ഷിർക്ക് അവൻ ഭാര്യനെ അള്ളാഹുമായിട്ട് പങ്കേർക്കലാണ്, സ്വന്തം നഫ്സിനെ ഷിർക്ക് പങ്കേർക്കാൻ പറ്റും. ഇതൊക്കെ വിശദീകരിക്കേണ്ട വിഷയമാണ്, നമ്മൾ ഷിർക്ക് എന്നുള്ള വിഷയം നമുക്ക് പറയുമ്പോൾ ഇൻഷാല്ലാഹ് പറയാം. അപ്പോ ഷിർക്കുൽ അക്ബർ ഈ നാല് രീതിയിൽ വരും, ഷിർക്കുൽ അക്ബർ ഈ നാല് രീതിയിൽ വരും, ഷിർക്കുൽ അസ്ഗറും ഷിർക്കുൽ ഖഫിയും വേറെ, ഷിർക്കുൽ അക്ബർ ഈ നാല് രീതിയിൽ വരും. ഒന്ന് ഷിർക്കു ദുആ, ഇബാദത്ത് ചെയ്യുന്നത്, നിയ്യത്തിൽ പാളിച്ചു വരുന്നത്, അനുസരണത്തിൽ പാളിച്ചു വരുന്നത്, അതുപോലെ തന്നെ ഇഷ്ടത്തിൽ ഇഷ്ടപ്പെടുന്നതിൽ. ഈ ഇഷ്ടം എന്നുള്ളത് വീണ്ടും രീതികളായിട്ട് വിശദീകരിച്ചു വരുന്നുണ്ട്, അതിനുശേഷം നമുക്ക് വേറെ എപ്പോഴും സമയം കിട്ടാൻ പറയാം. അപ്പോ ഇത് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇന്നഹു മൈ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന വമാവാഹു അന്നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ആരാണോ അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ പങ്കുചേർക്കുന്നത് അവന് വേറൊരു ഒരു ഒരു സഹായി ഉണ്ടാവില്ല, അവന് സ്വർഗം ഹറാമാണ്, അവന്റെ അഭയസ്ഥാനം നരകമായിരിക്കും, അവന്റെ അഭയസ്ഥാനം നരകമായിരിക്കും. നമുക്കറിയാം ശൈത്താന് നമ്മുടെ മേലെയുള്ള ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഷിർക്കിലെത്തിക്കലാണ്. വല്ലാഹി പാപം ചെയ്യിക്കലല്ല, നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. നമ്മുടെയൊക്കെ ചിന്താഗതിയുടെ അപകടം, ഒരു പിന്നെ തൗഹീദ് തിരിയാത്ത ഒരു സാധാരണക്കാരന്റെ ഏറ്റവും വലിയ അപകടം, ഒരുത്തൻ വ്യഭിചരിച്ചു എന്ന് അവിടെ കേട്ട് കഴിഞ്ഞാൽ അവന് ഭയങ്കര മാനസിക നമ്മൾക്ക് വരെ ഉണ്ടാകും, വലിയ എന്തോ തെറ്റിയതു എന്നാവും. ഒരുത്തൻ അള്ളല്ലാത്തവരെ ഒരു കോഴിയിൽ അറുത്തു കൊടുത്തു പറഞ്ഞാൽ നമുക്ക് അത്ര പേടി വരൂല. പക്ഷെ അവൻ ചെയ്ത അള്ള ചിലപ്പോൾ പുറത്തെടുക്കും, ഇവൻ ചെയ്ത അള്ള പുറത്തെടുക്കൂല.
വലിയ ഗൗരവം, വളരെ ഗൗരവമായ നമുക്ക് മനസ്സിലാവാതെ പോയ പല കാര്യങ്ങളുമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കാര്യം വായിച്ചതിന് ഞാൻ പിന്നെ എല്ലാവരോടും പറയുന്നത്, കഴിഞ്ഞ ദിവസം ഇബ്നു ഖയ്യിം റഹിമഹുള്ളാഹ് അൽ ഫവായിദ് വായിക്കുന്നതിന്റെ ഇടയിൽ പിന്നെ ഞാൻ പണ്ടേ പിന്നെ പറയാറുണ്ട് ഈ വിഷയം, മറ്റു പലരൊന്നും അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇബ്നു ഖയ്യിം റഹിമഹുള്ളാഹ് 23 തെളിവ് വെച്ചിട്ട് സ്ഥാപിക്കുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഒരു കൽപ്പന ധിക്കരിക്കലാണ് ഒരു അള്ളാഹു തആല വിരോധിച്ച ഒരു കാര്യം ചെയ്യുന്നതിനേക്കാൾ ഗൗരവമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഒരു കൽപ്പന ധിക്കരിക്കലാണ് അള്ളാഹ വിരോധിച്ച ഒരു കാര്യം ചെയ്യുന്നതിനേക്കാൾ ഗൗരവമുള്ളത്. സഹീഹ് ഇബ്നു അബ്ദുല്ലാഹി റഹിമഹുള്ള ഒരു ഉദാഹരണം വെച്ച് പറയുകയാണ്, ആദം നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹ സ്വർഗത്തിലെ പഴം കഴിക്കരുത് എന്ന് വിരോധിച്ചു, ആദം നബി അലൈഹി ഇസ്ലാം അത് കഴിച്ചു, അള്ളാഹ പുറത്തുകൊടുത്തു. ഇബ്ലീസിനോട് അള്ളാഹ സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചു, ഇബ്ലീസ് അത് ചെയ്തില്ല, അള്ളാഹ പുറത്തുകൊടുത്തില്ല. അതായത് നമ്മളൊരു പാപം ചെയ്തു, അള്ളാഹ ഹറാമാക്കിയ ഒരു കാര്യം ചെയ്തു, അതിനേക്കാൾ ഗൗരവമാണ് അള്ളാഹ നിസ്കരിക്കാൻ പറഞ്ഞ നിസ്കാരം നിസ്കരിച്ചില്ല എന്ന് അതിനെ ധിക്കരിച്ചു കഴിഞ്ഞാൽ, അള്ളാഹിന്റെ കൽപ്പന ധിക്കരിച്ചു കഴിഞ്ഞാൽ ഇത് പുറത്തുവരുന്നു. കാരണം ഒരു പാപം ചെയ്യുക എന്നുള്ള ഒരു മനുഷ്യൻ അത് ഇച്ചക്ക അടിമപ്പെട്ടിട്ട് ചെയ്യും, അവന് വല്ല ആവശ്യം ഒരു പണത്തിന് ആവശ്യം വരുമ്പോൾ ചിലപ്പോൾ പലിശ എടുത്തുനിന്ന് വരും, അവനെ പലതും ചെയ്യും. പക്ഷെ അള്ളാഹിന്റെ കൽപ്പന ചെയ്യാതിരിക്കുന്നത് അവന്റെ കിബിറ് കൊണ്ട് മാത്രമായിരിക്കും, അവന്റെ അഹങ്കാരം കൊണ്ടായിരിക്കും. അതുകൊണ്ടാണ് എന്നിട്ട് പറയാണ് ഇബ്നു ഖയ്യിം റഹിമഹുള്ള വിശദീകരിച്ച് പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരുത്തന്റെ ഹൃദയത്തിൽ അണുമണി തൂക്കം കിബിറുണ്ടെങ്കിൽ അവൻ എന്തില്ല, സ്വർഗത്ത് കിടക്കൂല. പക്ഷെ വ്യഭിചരിച്ചവനും മറ്റൊക്കെ തൗഹീദ് ഉണ്ടെങ്കിൽ സ്വർഗത്ത് കിടക്കും. രണ്ട് ഗൗരവം അള്ളാഹിന്റെ കൽപ്പന പൂർത്തീകരിക്കാൻ പറഞ്ഞത്. ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല്, തൊലാഖിന്റെ വിഷയത്തിലൊക്കെ തൊലാഖുമായി ബന്ധപ്പെട്ട് അള്ളാഹ വിശുദ്ധ ഖുർആനിൽ ഒരുപാട് നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അവസാനം അള്ളാഹ പറയാറിയോ, ഷദീദുൽ ഇഖാബ്, അള്ളാഹ കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. പല ആളുകൾക്കും ദീനിയായി ജീവിക്കുന്ന ആളുകൾക്ക് വരെ ഒരു തന്റെ ജീവിതത്തിൽ അള്ളാഹ ഒരു തൊലാഖ് കൊണ്ട് പരീക്ഷിച്ചാല് അവന്റെ വികാരത്തിന് അടിമപ്പെട്ടിട്ട് അവന് ചെയ്യാൻ പറ്റൂല. അള്ള പറഞ്ഞ പോലെ ചെലവിന് കൊടുക്കണം അല്ലെങ്കിൽ ഇത് ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നുള്ളത് ചിലപ്പോ ഓന്റെ ഭാര്യയോടുള്ള ദേഷ്യം കൊണ്ടോ മറ്റേ വികാരം കൊണ്ട് ചെയ്യാൻ പറ്റൂല. വലിയ ഗൗരവമുള്ള വിഷയമാണ് അവിടെ അള്ള ഒരു പാപം കൊണ്ട് പരീക്ഷിക്കുന്നത് അവൻ എന്ത് ചെയ്യുന്നു എന്നറിയാണ്. അള്ള പാപം കൊണ്ട് അള്ള പരീക്ഷിക്കുകയാണ്, അതവൻ എന്ത് ചെയ്യുന്നു എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തന്നെ നമ്മൾ ദീനെ മനസ്സിലാക്കണം. അള്ളാഹുത്തല കൽപ്പനകൾ പൂർത്തീകരിക്കാൻ പ്രാധാന്യവും പാപം പറഞ്ഞു തന്ന വിഷയം ചെയ്ത്താൻ നമ്മുടെ ലക്ഷ്യം പാപം ചെയ്യിക്കുക എന്നുള്ളതേ അല്ല. പാപം ചെയ്യിക്കുന്നതിന്റെ ലക്ഷ്യം എന്തിനറിയോ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശ വരുത്താനാ. ശൈത്താൻ ആദ്യം ശിർക്കുണ്ടാക്കിയത് അങ്ങനെ, അള്ളാഹു സുബ്ഹാനഹു വതആല കാരുണ്യത്തിൽ നിരാശപ്പെടുത്തിയിട്ട് അല്ലാത്തൊരിടത്തേക്ക് പിന്നെ അള്ളാഹിനേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് അല്ലാത്തവർക്ക് എത്തിക്കും. പാപം ചെയ്യുന്ന അതിന് വേണ്ടിയിട്ടാ. പാപം അള്ളാഹു സുബ്ഹാനഹു വതആലയെ സംബന്ധിച്ചിടത്തോളം ഒരടിമ എത്രത്തോളം കഷ്ടപ്പെടുന്നു അത്രത്തോളം അല്ലാഹ് സഹായിക്കും അവനെ രക്ഷപ്പെടുത്താൻ. പക്ഷേ പിശാച് പാപം ചെയ്യിക്കുന്നതിന്റെ അടിസ്ഥാന ലക്ഷ്യം അവന് ശിർക്കിലെത്തിക്കാനാണ്. അതുകൊണ്ട് ശിർക്ക് ഗൗരവമായിട്ട് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമാണ്. ഗൗരവമായിട്ട് നമ്മളിൽ നമ്മുടെ നിയ്യത്തുമായി ബന്ധപ്പെട്ട് ഇഖ്ലാസുമായി ബന്ധപ്പെട്ട് വളരെയധികം നമ്മൾ പരിശ്രമിക്കണം. അവനവൻ പരിശ്രമിക്കാതെ നടക്കൂല. ഈ ക്ലാസ് കേൾക്കുന്ന ഇത്ര ആളുകൾ പറയുന്ന ഞാൻ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ എന്താ, ഒരുത്തന്റെ ഹൃദയത്തിന്റെയും അവന്റെയും ഇടയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉണ്ടാവുന്ന, അള്ളാഹു ഒരുത്തന്റെ ഹൃദയത്തെയും അവന്റെയും ഇടയിൽ ഉണ്ടാവുന്ന. അപ്പൊ ഈ രണ്ടിന്റെ ഇടയിൽ അള്ളാഹു തആല നിൽക്കുന്ന ഒരു അവസ്ഥ, ആ ആയത്തിന്റെ ആശയം ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടോ എന്നറിയില്ല. നമ്മുടെ ഹൃദയത്തിന്റെയും നമ്മുടെയും ഇടയിൽ അള്ളാഹു സുബ്ഹാനഹു തആല, അത്ര രീതിയിൽ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പൊ നാം പറഞ്ഞു ശിർക്കിന്റെ ഗൗരവം. അബുദർദ റളിയല്ലാഹു പറയുന്നുണ്ട്, ഔസാനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ ഖലീലായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാ എന്നോട് ഉപദേശിച്ചു, അല്ലാ തുശ്രിക് ബില്ലാഹി ശൈആ, നീ ഒന്നിനെയും, ഈ ശൈആ എന്നുള്ള വാക്ക് പിന്നെ ഭയങ്കര അറബി ഭാഷയിൽ വലിയൊരു കായതാണ്, ഞാൻ കഴിഞ്ഞ ദർശനം പറഞ്ഞു, ഒരു സാധനത്തിലേ എന്നുള്ള അർത്ഥം അതിന് വരുന്നുണ്ട്. നീ ഒന്നിനെയും പങ്കു ചേർക്കരുത്, വൈൻ കുത്തിഅത വഹുര്യഖത, നിന്നെ കഷ്ടം കഷ്ടമായിട്ട് വെട്ടിയാലും നിന്നെ പച്ചക്ക് കത്തിച്ചാലും നീ എന്ത് ചെയ്യരുത്, അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കരുത്, ശിർക്ക് ചെയ്യരുത് എന്നുള്ളത് ഗൗരവമുള്ള വിഷയം. അള്ളാഹു തആല ബാക്കിയൊക്കെ അള്ളാഹു തആല പുറത്തുതരും, എന്നാൽ ശിർക്കിന്റെ കാര്യം അപകടമാണ്. അതുകൊണ്ട് ഒരടിമ ശിർക്കിൽ നിന്ന് മോചിതനായിരിക്കണം അവൻ ഇഖ്ലാസുള്ളവനാവണമെങ്കിൽ. അവന്റെ ഇഖ്ലാസ് ശരിയാവണമെങ്കിൽ ശിർക്കിൽ നിന്ന് അവൻ മോചിതനായിരിക്കണം, ശിർക്കിന്റെ എല്ലാ ഇനങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട്. അടിസ്ഥാനമായിട്ട് തൗഹീദ് ഉള്ളവന്റെ അതല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അടിസ്ഥാനമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന ഒരുത്തനെ സംബന്ധിച്ചിടത്തോളം തൗഹീദാണ്, അവനെ പറ്റി നമ്മൾ കാഫിറാണോ ഇതൊന്നും പറയാനല്ല. പക്ഷേ നമ്മൾ ആഴത്തിൽ പഠിക്കുന്ന വിഷയങ്ങളുടെ ആഴം പറഞ്ഞു തരികയാണ്. രണ്ടാമത്തെ വിഷയം പറഞ്ഞത് കുഫറാണ്. കുഫർ എന്ന് പറഞ്ഞാൽ നിഷേധം, ഷിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല പങ്കു ചേർക്കൽ, കുഫർ എന്ന് പറഞ്ഞാൽ നിഷേധിക്കൽ. ഓരോ വിശ്വസിക്കേണ്ട കാര്യത്തിൽ അല്ലെങ്കിൽ നമസ്കാരം, അത് അള്ളാഹു തആല ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അത് പറഞ്ഞിട്ടില്ല, അങ്ങനെ നിഷേധിക്കുക, എന്തെങ്കിലും കാര്യങ്ങൾ നിഷേധിക്കുന്നതിനാണ് കുഫർ എന്ന് പറയുന്നത്.
ആ കുഫറിൽ നിന്നും അമോചിതരായിരിക്കണം. അള്ളാഹുവിന്റെ പങ്കു ചേർക്കുക മാത്രമല്ല, അള്ളാഹു തആല എന്തിലൊക്കെ വിശ്വസിക്കാൻ പറഞ്ഞോ അതിലെല്ലാം കൃത്യമായി വിശ്വസിക്കുകയും അഅമാലുകളിലും ചെയ്തിരിക്കണം. അള്ളാഹു തആല പറഞ്ഞു, വമൻ യക്ഫുറു ബില്ലാ വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽയൗമിൽ ആഖിർ ഫഖദ് ളല്ല ളലാലൻ ബഈദാ. ആരാണോ അള്ളാഹുവിലും അവന്റെ മലായിക്കത്തുകളിലും അവന്റെ കിതാബുകളിലും അവന്റെ റുസുലുകളിലും പരലോകത്തിലും എല്ലാം കുഫുർ കാണിക്കുന്നത്, അതിനൊക്കെ നിഷേധിക്കുന്നത്, അവൻ വലിയ വഴികേടിലാണ്, അതായത് നരകത്തിലാണ് എന്നുള്ളത്. അവൻ വലിയ വഴികേടിലാണെന്ന് പറഞ്ഞാൽ നരകത്തിലാണ് എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോ ഈ കുഫുർ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചില വാക്കുകൾ കൊണ്ട് കുഫുർ വരും, ചില കാര്യങ്ങളെ വാക്കുകൾ കൊണ്ട് നമ്മൾ കുഫുർ വരും നമ്മുടെ സംസാരത്തിലൊക്കെ. അറിവില്ലായ്മ കൊണ്ട് വരുന്നതല്ല, പക്ഷെ അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിലെ എന്തെങ്കിലും കാര്യത്തെ നിഷേധിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ വരാൻ പാടില്ല. അപ്പൊ രണ്ടാമത്തെ വിഷയം കുഫുറാണ്. ഒന്ന്, ശിർക്കിൽ നിന്ന് മോചിതനായിരിക്കണം. രണ്ട്, അവൻ കുഫറിൽ നിന്ന് മോചിതനായിരിക്കണം. കുഫുർ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത്. കുഫറിന്റെ ഇനങ്ങളുണ്ട് കേട്ടോ, കുഫറിന്റെ ഇനങ്ങളുണ്ട്. കുഫുർ വലുതും ചെറുതും ഉണ്ട്. അതിൽ ഇഅ്തിഖാദിയായിട്ടുണ്ട്, അമാലിയായിട്ടുണ്ട്. കുഫറിന്റെ ഇനത്തിൽ വരുന്ന ഒന്നാണ് മുനിഫാഖ് എന്നുള്ളത്. കുഫറിന്റെ ഇനങ്ങൾ വേറെ വരുന്നുണ്ട്. കുഫർ വിശ്വാസപരമായിട്ടുള്ളത്, അഅ്മാലുകൾ പരമായിട്ടുള്ള കുഫർ, അതിന്റെ മൂന്നാമത്തെ വിഭാഗം നിഫാഖ് വരുന്നുണ്ട്. ആ കുഫറിന്റെ ഭാഗങ്ങൾ ഓരോന്നും വിശദീകരിച്ചിരുന്നുണ്ട്. കുഫറിന്റെ ഇനങ്ങൾ ഇതിൽ പറയേണ്ട വിഷയമല്ല. കുഫറുമായി ബന്ധപ്പെട്ടിട്ട് കുഫറിന്റെ ഒരുപാട് ഇനങ്ങൾ വരുന്നുണ്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അഞ്ചോളം കുഫറിന്റെ ഇനങ്ങൾ വരുന്നുണ്ട്. അഞ്ചോളം കുഫറിന്റെ ഇനങ്ങൾ അഞ്ചാളും നമുക്ക് വേറെ ദിവസം വിശദീകരിക്കും. അപ്പോ കുഫറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല, നിഷേധങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഒരു ഉദാഹരണമാണ് അള്ളാഹിന്റെ അസ്മാവുകളെയും സിഫാത്തുകളെയും നിഷേധിക്കുന്ന അവസ്ഥ. അങ്ങനെ ഓരോ വിഷയങ്ങളുണ്ട്, അതിനൊന്നും നിഷേധിക്കാതിരിക്കണം. അപ്പോ രണ്ടാമത്തേത് കുഫർ ഉണ്ടാവാൻ പാടില്ല. മൂന്നാമത്തേത് മുനാഫിഖ് നിഫാഖ് ഉണ്ടാവാൻ പാടില്ല. വളരെ ഗൗരവമുള്ള മറ്റൊരു വിഷയമാണ്, വളരെ ഗൗരവമുള്ള മറ്റൊരു വിഷയമാണ് നിഫാഖ് ഉണ്ടാവാൻ പാടില്ല. നിഫാഖ് എന്ന് പറഞ്ഞാൽ കെദിബിന്റെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുത്തിട്ടുള്ള ഒരു കാര്യമാണ് എന്ത് നിഫാഖ്. അതായത് സിദ്ഖിന്റെ നേരെ എതിർവശമായിട്ടുള്ള കദിബിന്റെ മേലെ കെട്ടിപ്പടുത്തിട്ടുള്ളത്. നമ്മുടെ ഇന്ന് ലോകത്ത് ഏറ്റവും എല്ലാ ലോകമതങ്ങളിൽ എന്ന് പറയാം, എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമാണ് നിഫാഖ് എന്നുള്ളത്. നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ മുതൽ പലയിടത്തും നമുക്ക് നിഫാഖ് ഉണ്ടാവും. കാരണം നമ്മുടെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അഭിനയിക്കുന്ന ഒരവസ്ഥ വരും നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ജോലി സ്ഥലത്ത് നമ്മൾ എന്ത് സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെങ്കിലും നമ്മുടെ കാര്യം നടക്കണം, അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ നമുക്കറിയാം. ഞാൻ അതാണ് എനിക്ക് എന്റെ ഭാഗം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചില കാര്യങ്ങളെ മാറ്റിമറിക്കും. അതൊരു കപടതയാണ്. അത് എല്ലാ മേഖലയിലും ഉണ്ട്, എല്ലാ മേഖലയിലും. അതിപ്പോ ഒരു ഹോസ്പിറ്റലിലാവട്ടെ, അല്ലെങ്കിൽ ഒരു അധ്യാപക ഒരു സ്കൂളിലാവട്ടെ, എന്ത് ഭൗതികമായിട്ടുള്ള എല്ലാ ആളുകളിലും ഇന്ന് വളർന്നു വരുന്ന ഒരു അസുഖം, ഒരു കാര്യമാണ് കപടത എന്നുള്ളത്. അവനറിയാ യഥാർത്ഥത്തിൽ അവൻ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് അവനറിയാ, പക്ഷെ അവന്റെ കാര്യം നേടിയെടുക്കാൻ അവനെ കപടത കാണിക്കും. ഇവിടെ നമ്മൾ ദീനിൽ പറയുമ്പോ നമ്മൾക്ക് ബോധ്യപ്പെട്ടിട്ടും കളവോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന അവസ്ഥ, ഭയങ്കര ഭയപ്പെടേണ്ട കാര്യമാണത്. സ്വഹാബാക്കൾ 30 സ്വഹാബാക്കൾ നേരിട്ട് കണ്ട ജാബി പറഞ്ഞത് ആയിഷ റളിയല്ലാഹു അൻഹ ഉൾപ്പെടെയുള്ള, ഉമർ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ളവർ ഭയപ്പെട്ടത് നിഫാഖിനെയായിരുന്നു. ഞങ്ങളിൽ കപടത വരുന്നുണ്ടോ എന്നുള്ളത്. അള്ളാഹു തആല എല്ലാ പരീക്ഷണം വെച്ച എന്തിനാന്ന് അറിയോ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ പരീക്ഷണയും സിദ്ഖിനെയും കദിബിനെയും വേർതിരിക്കാൻ. സിദ്ഖിന്റെ വിഷയത്തിൽ പറഞ്ഞു സിദ്ഖിനെയും കദിബിനെ, അഥവാ മുഅ്മിനീങ്ങളെയും മുനാഫിക്കുകളെയും വേർതിരിക്കാൻ. മുനാഫിക്ക് പറഞ്ഞാൽ ഇസ്ലാമിനകത്തുള്ളവരാ, മുശ്രിക്ക് ഇസ്ലാമിന് പുറത്തായിരിക്കും ഷിർക്ക് ചെയ്യുന്നവനൊക്കെ, പക്ഷെ മുനാഫിക്ക് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന് അകത്തുള്ളവനായിരിക്കും. അഥവാ നമ്മൾ ഓരോരുത്തരിലും ഉണ്ടാവുന്ന കാര്യമാണിത്. അവൻ നിസ്കരിക്കുന്നുണ്ടാവും, നോമ്പ് കൽക്കുന്നുണ്ടാവും, സക്കാത്ത് കൊടുക്കുന്നുണ്ടാവും, പക്ഷേ നിഫാഖ് അവനിൽ കടന്നു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ ഓരോരുത്തരും വളരെ ശ്രദ്ധിക്കണം. അല്ലാഹു തആല പറഞ്ഞു ഇന്നൽ മുനാഫിഖീന ഫി ദർകിൽ അസ്ഫലി മിനന്നാർ വലൻ തജിദുഹും നസീറാ. മുനാഫിഖീങ്ങൾക്ക് അല്ലാഹു തആല പറഞ്ഞത് ഭയങ്കര ഒരു വാക്കാണ്. ദർകിൽ അസ്ഫൽ, ഏറ്റവും താഴേ തട്ട്, നരകത്തിന്റെ താഴേ തട്ടിലാണ് കപടന്മാർക്ക് അള്ളാഹു തആല വെച്ചിട്ട് ഒരു സഹായി അവിടെ ഉണ്ടാവൂല, അവൻ അനുഭവിക്കേണ്ടി വരും കഠിനമായ ശിക്ഷ. ഹദീസിൽ നിന്നും ഖുർആനിൽ നിന്നും ഒരുപാട് ലക്ഷണങ്ങൾ മുനാഫിക്കുകളിൽ നമുക്ക് കാണാം. അതിൽ ഒരു ഹദീസ് ഞാൻ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ആയത്തുൽ മുനാഫിഖി സലാസുൻ, മൂന്നെണ്ണം മുനാഫിക്കന്റെ ലക്ഷണങ്ങളാണ്. ഇദാ ഹദ്ദസ കദബ, അവൻ സംസാരിക്കുമ്പോൾ കളവ് പറയും. വഇദാ വഅദ അഖ്ലഫ, അവനൊരു വാക്ക് പറഞ്ഞാൽ അത് അവൻ തെറ്റിക്കും. വഇദാ ഉതുമിന ഖാന, അവന്
വിശ്വസിച്ചാൽ അവൻ ചതിക്കും, അവൻ വിശ്വസിച്ചാൽ അവൻ ചതിക്കും. വേറെ ഒരുപാട് ലക്ഷണങ്ങൾ പറഞ്ഞാണ്, വേറെ ഒരുപാട് ലക്ഷണം, പിണങ്ങിയാൽ അവൻ തെറി പറയും, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് മുനാഫിക്കുകളുടെ. ഖുറാനും ഹദീസുമായിട്ട് 10-33 ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും മുനാഫിക്കിന്റെ ലക്ഷണങ്ങൾ. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത്, ഇത് കഴിഞ്ഞ ദിവസവുമായി ബന്ധപ്പെടുത്തേണ്ട കാര്യമാണ്, നമ്മൾ സിദ്ഖുള്ളവരായിരിക്കണം. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ സിദ്ഖ് ഉണ്ടായിരിക്കണം, നമ്മൾ പറയുന്ന വാക്കുകളിൽ സിദ്ഖ് ഉണ്ടായിരിക്കണം. കപടതയോട് കൂടിയാണ് നമ്മൾ എന്തൊക്കെ പറയുന്നുണ്ടെങ്കിലും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരൂല. കാര്യങ്ങളുടെ നിയന്ത്രണം പൂർണ്ണമായിട്ടും അള്ളാഹുവിന്റെ കയ്യിലാണ്. ഇന്നൽ അംറ കുല്ലഹു ബിയദില്ല, അള്ളാഹുവിന്റെ കയ്യിലാണ്. നമ്മൾ വിചാരിക്കുന്നതിലല്ല, നമ്മൾ വിചാരിക്കേണ്ടത്, നമ്മളെ അള്ള ഏൽപ്പിച്ച കുറച്ച് ജോലിയുണ്ട്, നമ്മളെ അള്ള ഏൽപ്പിച്ച കുറച്ച് ജോലിയുണ്ട്. അത് ഏറ്റവും പ്രധാന കൽബിയായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരാൾ മുസ്ലിം ആവുക പറഞ്ഞ അവൻ നിസ്കരിച്ചിട്ട് പോകുമ്പോൾ വെച്ചിട്ടല്ല അവനത്, അവന്റെ ഹൃദയത്തിന്റെ വിശ്വാസത്തിലാണ് വരുന്നത്. ഈമാന്റെ ഒന്നാമത്തെ കാര്യം എന്താ? തസ്ദീഖ് ബിൽ ഖൽബാണ്. എന്നിട്ടാണ് ഇഖ്റാർ ബിൽ ലിസാൻ അമലും ബിൽ ജവാരി. അവന്റെ ഹൃദയത്തിൽ ഉറക്കുന്നതിനനുസരിച്ചിട്ട് അവന്റെ ഈമാന്റെ ശക്തി. നമ്മളെല്ലാവരും കഠിനമായി നമ്മുടെ ഹൃദയത്തിന്റെയും നമ്മുടെയും ഇടയിലുള്ള ഒരു പരിശ്രം, സ്വന്തം നഫ്സുമായിട്ടുള്ള ഒരു ജിഹാദ്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പരിശ്രം നമ്മൾ ശക്തമാക്കി കഴിഞ്ഞാൽ നമുക്ക് ബോധ്യപ്പെടും എന്റെ ഓരോ കർമ്മത്തിലും എന്റെ നിയ്യത്ത് എന്താണ്, എന്റെ ഇഖ്ലാസ് എത്രത്തോളം ഉണ്ട്, എനിക്ക് കപടത വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബാക്കൾ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ, ലൗ തഅലമൂന മാ അഅലമു ലളഹിക്തും ഖലീല വലബകൈതും കസീറ. എനിക്കറിയണെങ്കിൽ നിങ്ങൾക്കറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ കുറച്ചേ ചിരിക്കുള്ളൂ, ധാരാളമായിട്ട് കരയുമായിരുന്നു. വമാ തലദ്ദത്തും ബിന്നിസായി അലൽ ഫുർശാത്, നിങ്ങൾ നിങ്ങളുടെ കിടപ്പറകൾ നിങ്ങളെ ഭാര്യയെ ആസ്വദിക്കൂല, സ്വന്തം ഭാര്യ നിങ്ങളെ ആസ്വദിക്കൂല. വല ഖറജ്തും ഇല സുഅദാത് തജ്അറൂന ഇലല്ലാഹ്, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി അള്ളാഹുവിന്റെ കാരുണ്യം പ്രതീക്ഷിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വിളിക്കുമായിരുന്നു. അത്രയധികം അല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിയുന്നത് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ, അപ്പൊ നമ്മൾ ഏറ്റവും നമ്മൾ കപടത വരുന്നത് നമ്മൾ ഭയപ്പെടണം. കപടത എന്നുള്ളതിന്റെ ഒരു ആശയം നിങ്ങൾക്ക് മനസ്സിലായി തോന്നുന്നു. നമ്മൾ നമ്മളെ തന്നെ കബളിപ്പിക്കലാണ് യഥാർത്ഥത്തിൽ നിഫാക്ക്. നമ്മുടെ ഹൃദയത്തിൽ ഹക്ക് നമ്മളോട്, ഹൃദയം നമ്മളോട് പറയുന്നുണ്ടാവും, പക്ഷെ നമുക്ക് മറ്റു പല നേട്ടത്തിനു വേണ്ടിയിട്ട് ആ ഹക്കിനെ നമ്മൾ തന്നെ മറച്ചു വെക്കുന്ന അവസ്ഥ. അത് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലയിൽ നോക്കിയാൽ മതി, നമ്മുടെ ജോലി സമയത്ത് അല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പരിശോധിച്ചാൽ മതി, അള്ളാഹു തആല നമ്മൾ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോ ഷിർക്കിൽ നിന്ന്, കുഫ്രിൽ നിന്ന്, നിഫാക്കിൽ നിന്ന് ഈ മൂന്ന് കാര്യത്തിൽ നിന്ന് നമ്മൾ മാറിക്കണം. നാലാമത്തെ നിഫാക്ക് രണ്ടുപേരുണ്ട് കേട്ടോ, നിഫാക്കുൽ യക്കാദിയുണ്ട്, നിഫാക്കുൽ അമലിയുണ്ട്. വിശ്വാസപരമായിട്ടുള്ള കപടതുണ്ട്, അമലിയായിട്ടുള്ള കപടതുണ്ട്. ഈ ദിർക്കിൽ അസ്ഫൽ എന്ന് പറയുന്നത് വിശ്വാസപരമായിട്ടുള്ള കപടതുള്ളവർക്ക, മറ്റവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുത്തേക്കാം. അത് പിന്നെ എന്താവൂല, നരകാവകാശികളുടേതല്ലേ അമലിൽ വരുന്നത്, അത് ആളുകൾക്ക് വരാനും പോകാനും ചാൻസ്. പക്ഷെ വിശ്വാസപരമായിട്ടുള്ള കപടത, അതാണ് ദിർക്കിൽ അസ്ഫലി മിനാർ എന്ന് പറഞ്ഞത്. ഇൻഷാല്ലാ അതും നമ്മൾ നിഫാക്കിനെ എപ്പോഴെങ്കിലും വിശദീകരിക്കുമ്പോൾ നമുക്ക് പറയാവുന്ന ഒരു വിഷയമാണ്. ഇനി നാലാമത്തേത് അരിയ, ഇതാണ് ഷിർക്കുൽ അസ്ഗർ എന്ന് പറയുന്നത്. ദിയ ലോകമാന്യത, മറ്റുള്ളവര് കാണാൻ വേണ്ടി ചെയ്യുന്നൊരവസ്ഥ, പലപ്പോഴും നമ്മൾ ചിന്തിച്ചാൽ മതി, പലപ്പോഴും പ്രത്യേകിച്ച് ദായിമാരായിട്ടുള്ള അഥവാ നമ്മളൊക്കെ ഒരു ദീനി രംഗത്ത് നിൽക്കുന്ന ആളുകൾ, ഞാനിപ്പോ അത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആളുകൾ വിചാരിക്കുക. ഇപ്പൊ ഒരു മസ്ജിദിൽ നമ്മൾ ചെല്ലാണ്, അപ്പൊ ആളുകളൊക്കെ ലുഹ നിസ്കരിക്കാൻ വിചാരിക്കുക. നമ്മൾ നിസ്കരിക്കാത്ത ഒരാളാണ് ലുഹ, നമ്മൾ നിസ്കരിക്കാറുണ്ടാവൂല, പക്ഷെ ആളുകൾക്ക് ഇനിയിപ്പോ ഇവരുടെ ഇടയിൽ ഞാൻ നിസ്കരിക്കാതിരുന്നെങ്കിൽ പോയി, ആ അമല് നമുക്ക് കിട്ടൂല എന്ന് മാത്രമല്ല അതിന് മേലെ ശിക്ഷ കിട്ടുള്ളൂ, കാരണം അത് അവിടെ നിയ്യത്താണ് പ്രധാനം. ഒരുത്തം ഞാൻ അഞ്ഞു മുതൽ ഇവരൊക്കെ ചെയ്യണ്ടല്ലോ, നമുക്ക് ചെയ്തു തുടങ്ങാന്ന് ഒരുത്തം വിചാരിക്കുക, ഖൈറാണ്, അത് ഖൈറാണ്. പക്ഷെ അവൻ ഇനി ഇവരൊക്കെ പാടെ എന്താ വിചാരിക്കുക, രണ്ടും നീ ഒക്കെ നീയത്തിന് അവൻ ചെയ്യുന്ന അമല് പുറത്തു നോക്കുന്നവർക്ക് അവൻ നിസ്കരിച്ചു എന്നുള്ളൂ, പുറത്തു നോക്കണവൻ നിസ്കരിച്ചു എന്നുള്ളൂ. പക്ഷെ ഓൻ അള്ളാഹു നോക്കുമ്പോ അങ്ങനെയല്ല, അള്ളാഹു നോക്കുമ്പോ അത് എന്തിനു വേണ്ടി നിസ്കരിച്ചു എന്ന് വളരെ പ്രധാനമായിട്ട് അള്ളാഹു നോക്കുന്ന കാര്യം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്ന അഖ്വഫ മാ അഖാഫു അലൈക്കും അശ്ശിർക്കുൽ അസ്ഗർ. ചില ഹദീസുകളിൽ കാണാം ദജ്ജാലിന്റെ വിഷയമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു സഹാബാക്കള്, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാണ്, ഞാൻ നിങ്ങളിൽ ഭയപ്പെടുന്നതിന് ഏറ്റവും ഭയപ്പെടുന്നത് ഷിർക്കുൽ അസ്ഗർ ആണ്, ചെറിയ ഷിർക്കാണ്. അപ്പോ സഹാബാക്കൾ ചോദിച്ചു, അമ ഷിർക്കുൽ അസ്ഗർ യാ റസൂലുള്ളാഹ്, എന്താ അള്ളാന്റെ റസൂല ഷിർക്കുൽ അസ്ഗർ എന്ന് പറഞ്ഞാൽ, ചെറിയ ഷിർക്ക് എന്ന് പറഞ്ഞാൽ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അരിയ ലോകമാന്യതയാണ്. അങ്ങനെയുള്ളവരോട് അല്ലാഹു സുബ്ഹാനഹു വതആല യൗമുൽ ഖിയാമയിൽ പറയും, ഇദാ ജുസിയ അന്നാസ് ബി അഅമാലിഹിം, ഓരോരുത്തർക്കും അവരുടെ അമലിന്റെ പ്രതിഫലം നൽകിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ഇദ്ഹബൂ ഇലല്ലദീന കുന്തും തുറാഊന ഫിദ് ദുനിയാ
നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ ദുര്യാവലി ചെയ്തത് അവരോട് പോയി ചോദിച്ചോ അവരെന്ത് പ്രതിഫലം നിങ്ങൾക്ക് തന്നെ നോക്കി നോക്ക്. ഓരോ കർമ്മം ചെയ്യുമ്പോ അള്ളാഹു അല്ലാത്തവർക്ക് ചെയ്യുമ്പോഴുള്ള അവസ്ഥയാണ്. എത്ര ചിന്തിക്കേണ്ടതായത്തെ വിശുദ്ധ ഖുർആനിൽ എന്നറിയോ, ഫവൈലുല്ലിൽ മുസല്ലീൻ എന്നുള്ളത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ ഈ വചനം ഫവൈലുല്ലിൽ മുസല്ലീൻ, എത്ര ആലോചിച്ചാലും നമ്മള് ഭയപ്പെടേണ്ട ഒരു നമസ്കരിക്കുന്നവർക്കാകുന്നു നാശം, നമസ്കരിക്കുന്നവർക്കാകുന്നു നാശം. ഇത്ര പലരും ഒന്നാമതായിട്ട് പഠിക്കുന്ന അമല നമസ്കാരമായിരിക്കും. പല ആളുകളും നന്നാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിസ്കരിക്കുക എന്നുള്ളൊരു അർത്ഥത്തിലാണ് കാണുന്ന കാഴ്ചയുണ്ട്. ഇന്നലെ വരെ ചിലപ്പോ എന്തെങ്കിലും കള്ളുപിടിച്ചിട്ട് എന്തെങ്കിലും നടക്കുന്ന ഒരാൾ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അവൻ നിസ്കരിക്കാണെങ്കിൽ പിന്നെ എന്താ, നിസ്കാരം വേണ്ട എന്നുള്ളതല്ല. അള്ളാഹു സുബ്ഹാനതാല ഒരാളെ നന്നാവൽ വെച്ചത് എന്തിലല്ല, നിസ്കാരത്തിലല്ല. ആ നന്നാവലിനെ നിലനിർത്താനുള്ള കാര്യമാണ് എന്ത്, നിസ്കാരം. ആ നന്നാവലിന്റെ തൗഹീദിന്റെ അള്ളാഹുമായിട്ടുള്ള കരാറിനെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താനുള്ള ഇയാക്കനഅബ്ദു വഇയാക്കനസ്തീൻ എന്നുള്ള കരാറ് പുതുക്കാനുള്ളതാണ് എന്ത്, നമസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കരാറ് വേറെയാണ്, കരാർ അടിസ്ഥാനം വേറെയാണ്. അതുകൊണ്ട് ഒരാൾ നമസ്കരിച്ചോ ഇല്ലേ എന്നുള്ളതല്ല, ഒരാൾ നന്നായോ ഇല്ലേ എന്നറിയാനുള്ള അടിസ്ഥാന കാരണം അത് വേണ്ട എന്നുള്ളതല്ല, ഒരാൾ നന്നാവണം അത് തൗഹീദിലായിരിക്കണം. ഇവിടെ വൈലുല്ലിൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീനഹും യുറാഊൻ, ആളുകൾ കാണാൻ വേണ്ടി നിസ്കരിക്കുന്നവർ, ആളുകൾ കാണാൻ വേണ്ടി നിസ്കരിക്കുന്നവർ. അത് വളരെ ഗൗരവമുള്ള വിഷയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ, നമ്മൾ പറഞ്ഞ മറ്റേ ഹദീസിന്റെ ലഫ്ല് ഒരിക്കല് ദജ്ജാലിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാണ്, അലാ ഉഖ്ബിറുക്കും ദിമാഹു വഅഖ്വഫു അലൈക്കും ഇൻദി മിനൽ മസീഹിദ് ദജ്ജാൽ, ദജ്ജാലിനേക്കാളും ഞാൻ നിങ്ങളിൽ ഭയപ്പെടുന്ന എന്റെ ശേഷം ഞാൻ ഭയപ്പെടുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ. അപ്പൊ കുല്ല റസൂലെ പറയ, പിന്നെ അവര് പറഞ്ഞു ബല എന്ന് പറഞ്ഞു, പറയൂ റസൂലേ പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അശ്ശിർക്കുൽ ഖഫീ ഐ യഖൂമ അർറജുലു യുസല്ലി ഫയുസയ്യിനു സലാത ലിമാ യറാ മിന്നഹു അർറജുൽ. അശ്ശിർക്കുൽ ഖഫീ, അതായത് ഗോപ്യമായ ചെറിയ ശിർക്ക്, ഒരുത്തൻ നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുകയാണ്, അങ്ങനെ ഒരാൾ അവനെ കാണാൻ വരുമ്പോ അവന്റെ നിസ്കാരം അവൻ ഒന്നുകൂടി നന്നാക്കുക, ഒരാൾ കാണാൻ വരുമ്പോ അവന്റെ നിസ്കാരം ഒന്നുകൂടി നന്നാക്കുക. ഞാൻ ദജ്ജാലിനേക്കാളും ഞാൻ നിങ്ങളിൽ ഭയപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണമെങ്കിൽ എത്രത്തോളം ഗൗരവം ഉണ്ടായിരിക്കണം. നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ ഓരോ നിസ്കാരവും. നാം പറഞ്ഞില്ല, നമ്മൾ ആലോചിച്ച് നോക്കണം, സ്വഹാബാക്കൾ ആഗ്രഹിച്ച സ്വർഗം, അതേ സ്വർഗത്തിന് വേണ്ടി ജീവിക്കുന്ന നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. നമ്മൾ സലഫുകൾ അവരുടെ പാത, സലഫുകളുടെ പാത പിൻപറ്റണമെന്ന് ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പ്രയത്നിക്കുന്നു, എല്ലാം ചെയ്യുന്നു. അവരുടെ നമസ്കാരം പോലെ നമ്മുടെ നമസ്കാരം എന്താവാത്ത, ചിലപ്പോഴൊക്കെ ലഭിച്ചിട്ടുണ്ടാവും പലർക്കും, നമ്മൾക്ക് പലർക്കും ചിലപ്പോഴൊക്കെ അതിന് തൗഫീഖ് ലഭിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ആലോചിക്കണം, ആ നമസ്കാരമാണ് നമുക്ക് എപ്പോഴും കിട്ടുന്നത്, കടമ പൂർത്തീകരണം മാത്രമായിട്ട് നമ്മൾ മാറരുത്. നമ്മൾ ഒരിക്കലും നാം തികഞ്ഞു എന്നുള്ള ധാരണ നമ്മളിൽ ഉണ്ടാവരുത് എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ ഒരുപാട് ഒരുപാട് പഠിക്കാനും എത്താനുമുണ്ട്. എന്നാൽ അള്ളാഹു തആല വലിയ തൗഫീഖ് ഏകിയവരാണ് നമ്മൾ. അള്ളാഹു തആല തൗഹീദ് പഠിക്കാനും അതിനെക്കുറിച്ച് ഇതൊക്കെ കേൾക്കാനും തൗഫീഖ് തന്നില്ലേ, ഇത് കേൾക്കാതെ തോപ്പിക്കുന്നില്ല, അദ്ദേഹം അള്ളാഹുവിന്റെ വിശാലമായ ഔദാര്യമാണ്, വിശാലമായ കാരുണ്യമാണ്. അള്ളാഹു തആല ഇനിയും വർദ്ധിപ്പിച്ചു തരട്ടെ. ഒരാളുടെ ഹിദായത്ത് അവൻ അള്ളാഹു തആലയോട് എത്രത്തോളം ശുക്ര കാണിക്കുന്നോ, എത്രത്തോളം നന്ദി കാണിക്കുന്നോ, അതിനനുസരിച്ച് അവന് ഹിദായത്ത് അള്ളാഹു തആല നൽകിക്കൊണ്ടേയിരിക്കും. എപ്പോഴാണോ അവൻ നന്ദികേട് കാണിക്കുന്നത്, അതിന് പിന്നോട്ട് പോകുന്നത്, അവന്റെ ഹിദായത്ത് കുറഞ്ഞുകൊണ്ടേയിരിക്കും, കിട്ടിക്കൊണ്ടേയിരിക്കേണ്ട സാധനം. അപ്പൊ നമ്മൾ പറഞ്ഞു നാല് കാര്യങ്ങൾ, ശിർക്ക്, കുഫ്, നിഫാഖ്, റിയാഹ്. അഞ്ചാമത്തേത് സുംഅത്ത്. സുംഅത്ത്, ആളുകള് തന്നെ പറ്റി നല്ലത് പറയണമെന്ന് ആഗ്രഹിക്കൽ. താൻ ചെയ്യുന്ന സദഖയാവട്ടെ, നമസ്കാരമാവട്ടെ, എന്തോ കാര്യമാവട്ടെ, അതിനെ സംബന്ധിച്ച് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും, ഞാൻ കേൾക്കണ്ട, ഞാൻ കേൾക്കണ്ട, ഇപ്പൊ ഞാന് ഇവിടെ ക്ലാസ് എടുത്തു പോയി, ദർസ് എടുത്തു പോയി, അപ്പൊ ഞാൻ ആഗ്രഹിക്കുകയാണ് എന്റെ ക്ലാസ് നന്നായി ആളുകളൊക്കെ ഇങ്ങനെ പറയണം, അല്ലെങ്കിൽ ഒരാൾ നമസ്കരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരാൾ ഖുർആന്റെ നിസ്കാരത്തിൽ ഇമാമെന്ന് ഖുർആൻ ഓതാണ്, അപ്പൊ എന്റെ ഓത്ത് എല്ലാവരും നന്നായി എന്ന് പറയണം, എത്രത്തോളം ഗൗരവം എന്നറിയോ. ചില ഉലമാക്കൾ പറയും ഇമാം വെക്കുന്ന സമയത്ത്, പിന്നെ ഇമാം വെക്കുമ്പോ ഓതുന്ന സമയത്ത് നമ്മള് അവളൊരു നമസ്കാരം ജമാഅത്ത് നമുക്ക് നഷ്ടപ്പെട്ടു. ഒരു ഇമാം വെക്കുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറയാം, ഒരാൾക്ക് ഇശാ നിസ്കാരം നഷ്ടപ്പെട്ടു, അപ്പൊ അയാൾ വീട്ടിൽ നിസ്കരിക്കൂലേ, അപ്പൊ അയാൾ ഓതുന്ന സൂറത്തില്ലേ, ആ സൂറത്ത് മാത്രം അയാള് പൊതുവായിട്ട് ഇമാം വെക്കുമ്പോൾ ഓതാൻ പറ്റുള്ളൂ. പൊതുവായിട്ട് ഇമാം വെക്കുമ്പോ അയാൾ നല്ല ദൈർഘ്യം വരെ ഒരു പേജ് സൂറത്ത് ഓതുക, രണ്ടാമത്തെ കാലത്ത് ഒരു പേജ് ഓതുക, ഒറ്റ കിട്ടുമ്പോ ഉല്ലാസ ഫലക്കിൽ നാസിൽ അവസാനിപ്പിക്കുക. അവനാ ഓതിയത് അള്ളാഹുക്ക് വേണ്ടിയിട്ടല്ല,
അവനാ ഇമാമത്ത് എന്ന് പറയുന്നത് അവന്റെ പിന്നിൽ നിസ്കരിക്കുന്നത്. ചില നാടുകളിലൊക്കെ അവിടുത്തെ ഇമാമിയങ്ങൾ 7 ഖിറാഅത്ത് അറിയുന്ന ആളുകളായിരിക്കും, പക്ഷെ അമ്മജൂസിന്റെ മേലെ ഒരു നിസ്കാരത്തിൽ ഒതുല. രാത്രി ഖിയാമുല്ലൈൽ അവിടുത്തെ ഷെയ്ഖ് ധാരാളമായി ഇന്ന് നമസ്കരിക്കും. സുബീക്ക് അദ്ദേഹം അമ്മജൂസിന്റെ മേലെ ഓതൂല, താഴെ ഓതുള്ളൂ. എന്തുകൊണ്ടാണെന്നറിയോ? ഓത്തുമാരൊക്കെ അവർ തെറ്റായതുകൊണ്ടല്ല, ഓതാ ഇത്ര ഇതാണ് അതിന്റെ നിയമതാണ്. അവനൊരു നമസ്കാരം നഷ്ടപ്പെട്ട് വീട്ടിൽ അവൻ ഒറ്റക്ക് നിസ്കരിക്കുമ്പോ ഏത് ഓതുന്നോ അതേ അവൻ അവിടെ ഓതാൻ പാടുള്ളൂ, അല്ലാത്ത ഓത്ത് അത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അത് പിന്നിലിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, വളരെ ഗൗരവമുള്ളതാണ്. നമ്മുടെ ജീവിതത്തിന്റെ ശൈത്താൻ നമ്മളെ കൊണ്ട് കളിക്കുന്ന കളി നമ്മൾ പലപ്പോഴും തെറ്റിരിച്ചിരിക്കുക. നമ്മളൊക്കെ വിചാരം നമ്മളൊരു പെണ്ണിനെ നോക്കി, അല്ലെങ്കിൽ വേറെന്തെങ്കിലും തെറ്റെയ്തു, അല്ലെങ്കിൽ അശ്ലീലത കണ്ടു, അല്ലെങ്കിൽ കേട്ടു, അത് പറഞ്ഞു, അതാണ് ഏറ്റവും വലിയ തിന്മ എന്നുള്ള നിലക്ക്. തെറ്റല്ല, അത് മാത്രമാണ് തെറ്റുന്നുള്ളത്. അതിനേക്കാൾ ഗൗരവമാണ് ഈ കാര്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നായലുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു പറഞ്ഞത് ഒരിക്കലും വ്യഭിചരിച്ചതിനേക്കാൾ ഗൗരവമുള്ള വാക്കാണ്. അങ്ങനെയാണ് നമ്മൾ തൗഹീദ് പഠിക്കേണ്ടത്, അങ്ങനെ തൗഹീദ് പഠിക്കണം. ഈ തൗഹീദ് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ മറ്റെല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തുനിന്നേക്കും. തൗഹീദിന്റെ ശക്തി കൊണ്ട് മറ്റെല്ലാ പാപവും. എന്താ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിൽ പങ്കെടുത്തവരെ പറ്റി പറഞ്ഞപ്പോ അവർക്ക് അള്ളാഹു തആല പുറത്തുകൊടുത്താണ്. ഇനി എന്താ വെച്ചാൽ പറഞ്ഞു, ഇനി എന്താ പറഞ്ഞു, പക്ഷെ അവർക്ക് അള്ളാഹു പുറത്തുകൊടുത്താണ്. കാരണം എന്താ? ഒരന്ന് തഹഖീഖ് ചെയ്ത ബദറിന്റെ ദിവസം അവർ തഹഖീഖ് ചെയ്ത തൗഹീദ്, ആ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അവർ തഹഖീഖ് ചെയ്ത തൗഹീദ്, അതിന്റെ ശക്തി വരും കാലത്തുള്ള പാപങ്ങൾ വരെ പുറത്തുകൊടുക്കാൻ ശക്തിയുള്ളതാണ്. ഒരുത്തന്റെ തൗഹീദ് തഹഖീഖ് ചെയ്യൽ അവൻ വരും കാലത്ത് ചെയ്യാവുന്ന പാപങ്ങൾ പുറത്തു കൊടുക്കാൻ മാത്രം ശക്തിയുള്ളതായിരിക്കും. അത്രയധികം പ്രാധാന്യമുണ്ട് ജീവിതത്തിൽ. അപ്പോ എന്താ പറഞ്ഞത്? സുംഅത്ത്, ആളുകൾ തന്നെ പറ്റി പറയണമെന്ന് ആഗ്രഹിക്കുന്ന അവസ്ഥ, അതാണ് അല്ലാഹു തആല പറഞ്ഞു, വയുഹിബ്ബൂന അയ്യുഹ്മദു ബിമാ ലം യഫ്അലു, താൻ ചെയ്യാത്ത കാര്യത്തിന് വേണ്ടി തന്നെ പറ്റി ആളുകൾ പുകഴ്ത്തി പറയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അവർ ബിമഫാദതി മിനൽ അദാബ്, അള്ളാഹുവിന്റെ ശിക്ഷ ഏറ്റു വാങ്ങേണ്ടി വരുന്ന ആളുകളായിരിക്കുമെന്ന്. അപ്പോ സുംഅത്ത് പറഞ്ഞു. ആറാമത്തേത് ദിക്ർ. സുംഅത്ത് എന്താ മനസ്സിലായില്ലേ? ആളുകൾ തന്നെ പറ്റി ദിക്ർ. ദിക്ർ എന്ന് പറഞ്ഞാൽ തന്നോട് വന്ന ആളുകൾ പറ്റി പറയണമെന്ന് ആഗ്രഹിക്കൽ. തന്നോട് ഇപ്പോ ഒരാൾ നിസ്കരിച്ചു, നല്ല ഖുർആൻ പാരായണം ചെയ്തു, അല്ലെങ്കിൽ ഒരു ക്ലാസ് എടുത്തു, അവന് ആരും വന്ന് പറഞ്ഞില്ലല്ലോ എന്റെ അടുത്ത് നന്നായി എന്ന് ഒരാൾ വന്ന് പറയുക, ഒരാൾ ഓതി നന്നായി ഒന്ന് പറയാ, എന്റെ അടുത്ത് വന്ന് പറയാ, അവനെന്റെ അടുത്ത് വന്ന് ആരും ആഗ്രഹിക്കൽ. ആ ദിക്ർ അത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ഇഖ്ലാസ് ഉണ്ടാവൂല, ഒരു ഇഖ്ലാസ് ഉണ്ടാവില്ല. അമല് പൊളിഞ്ഞു അവന് ഇഖ്ലാസ് ഉണ്ടാവൂല. അതൊക്കെ നമ്മള് നാളെ പരലോകത്ത് ചില ആളുകൾ വരും എന്ന് പറഞ്ഞതാ, ധാരാളമായി അമാലുകൾ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ അള്ളാഹു തആല അത് പൊടികളാക്കിട്ട് ഒന്നും ഹബാ മൻസൂറ, ഒന്നിനും കൊള്ളാത്തതായിട്ട് മാറ്റും. കാരണം അവന് ഒന്നിനും ഗുണം ഉണ്ടാവില്ല. അള്ളാഹു തആലക്ക് ക്വാണ്ടിറ്റി അല്ല വേണ്ടത്, ക്വാളിറ്റി ആണ് വേണ്ടത്. ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാല് വലിപ്പല്ല വേണ്ടത്, അതിന്റെ ഗുണമാണ് വേണ്ടത്. അതിന്റെ ഗുണം അതാണ് അള്ളാഹു തആല സുബ്ഹാന തആലക്ക് വേണ്ടത്. അതായത് നമസ്കാരത്തിന് നമ്മൾ വന്നോ ഇല്ലേ എന്നല്ല, വന്നു, പക്ഷെ അതിൽ എന്ത് ഗുണമുണ്ട് എന്നുള്ളതാണ്. ദിക്റിന് ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരാൾ വന്ന് ചോദിക്കുകയാണ്, അറൈത റജുലൻ ഗദാ യൽതമിസുൽ അജ്ര വദ്ദിക്ർ മാലഹു. റസൂലുള്ളാഹ് ഒരാൾ യുദ്ധത്തിൽ പങ്കെടുക്കുകയാണ്, അവൻ അള്ളാഹുവിന്റെ പ്രതിഫലം പ്രതീക്ഷിക്കുന്നുണ്ട്, ആളുകളിൽ നിന്നും ദിക്ർ പ്രതീക്ഷിക്കുന്നുണ്ട്, ആളുകൾ അവന്റെ അടുത്ത് വന്നിട്ട് നല്ലത് പറയാമെന്ന് പ്രതീക്ഷിക്കുന്നു, അവൻ എന്താ ഉണ്ടാവുക വെച്ചു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ശൈഅല, അവനൊന്നും ഉണ്ടാവില്ല പറഞ്ഞു. വീണ്ടും ചോദിച്ചു, വീണ്ടും റസൂലുള്ളാഹി മറുപടി പറഞ്ഞു, വീണ്ടും ചോദിച്ചു ഇയാൾക്ക് സംശയമായിട്ട്, ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, മൂന്നു വട്ടം ലാശി എല്ലാ പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നല്ലാഹ ലാ യഖബലു മിനൽ അമലി ഇല്ലാ മാ കാന ലഹു ഖാലിസ വബ്തുഗിയ ബിഹി വജ്ഹു. അല്ലാഹു സുബ്ഹാനഹു വതആല ഇഖ്ലാസോട് കൂടിയല്ലാതെ ഒരു അമലും ചെയ്തിരിക്കൂല, അവന്റെ വജ്ഹ് മാത്രം പ്രതീക്ഷിച്ചായിരിക്കണം ചെയ്യേണ്ടത്. അവന്റെ വജീഹ് മാത്രം പ്രതീക്ഷിച്ചിട്ടായിരിക്കണം ഒരു അമല് ഓരോ അടിമയും ചെയ്യേണ്ടത്. നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഇതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം പറഞ്ഞ അതാണ്. അഹ്സനു അമല, അഹ്സനു ഇസ്മു തഫ്ലീൽ, ഏറ്റവും എന്താ പറയാ, വാക്ക് കിട്ടുന്നില്ല, ഏറ്റവും പരിശുദ്ധമായ ആ അമലാണ് നമ്മളിൽ നിന്ന് ഉണ്ടാവേണ്ടത്. നമ്മൾ അങ്ങനെ നമ്മത് പരിശീലിച്ച ഒരാൾക്ക് ഇപ്പൊ നാളെ ഞാൻ അങ്ങനെ ചെയ്യണം ഇപ്പൊ നടക്കൂല. ഇത് പരിശീലിച്ച് ഷെയ്ത്താനോട് ഒരു ഭാഗത്ത് ജിഹാദ് ചെയ്ത്, നഫ്സിനോട് ഒരു ഭാഗത്ത് ജിഹാദ് ചെയ്ത്, ഇൽമു കിട്ടി, അതിനനുസരിച്ച് അമൽ ചെയ്ത് വർദ്ധിപ്പിച്ചെടുക്കേണ്ടതാണ്. ഒരു കാര്യം ഇതിന്റെ ഇടയിൽ പറയാണ്, ഒരുത്തന്റെ ഇഖ്ലാസ് ഏറ്റവും നന്നാവാൻ അവൻ ഉപകരിക്കുന്ന ഏറ്റവും നല്ല അമലാണ് ഖിയാമുല്ലൈൽ എന്നുള്ളത്.
രാത്രി നിന്ന് നമസ്കരിക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായിട്ട് ശക്തമായ ബന്ധമുണ്ടാക്കാനും ഇഖ്ലാസ് ഏറ്റവും നല്ല രീതിയിലാവാനും സിദ്ഖ് ഉണ്ടാവാനും സഹായകമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അമലാണ് രാത്രി നമസ്കാരം എന്നുള്ളത്. രാത്രി നമസ്കാരം എന്നുള്ളത് നിർബന്ധമായ അമലുകൾ വേണം, പക്ഷെ രാത്രി നമസ്കാരം എന്നുള്ളത് ഏറ്റവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മേലെ ആദ്യം വാജിബാക്കിയതും അതാണ്, ആദ്യം വാജിബാക്കിയതും ആ കാര്യമാണ്. ഇനി ഏഴാമത്തെ കാര്യം, തലബുദ്ദുനിയ ബിൽ അമലിൽ ആഖിറ, പരലോകത്തേക്ക് ചെയ്യേണ്ട, പരലോകം മാത്രം പ്രതീക്ഷിക്കേണ്ട അമാലുകളെ കൊണ്ട് ദുനിയാവ് തേടുന്ന അവസ്ഥ. ഈ വിഷയത്തിൽ ഒരു ഹദീസ്, ആ ഹദീസ് ഭയപ്പാടോടുകൂടി നമ്മൾ കേൾക്കേണ്ടതാണ്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ തുടയിലടിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊടുത്ത, പലപ്പോഴും അബൂഹുറൈറ റളിയല്ലാഹു പോലുള്ള പൊട്ടിക്കരഞ്ഞ ഒരു ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അവ്വലന്നാസി യുഖ്ളാ യൗമൽ ഖിയാമത്തി അലൈഹി റജുൽ ഇസ്തഷ്ഹദ ഫഉതിയ ബിഹി, നാളെ പരലോകത്ത് ആദ്യം വിളിക്കുന്ന ആളുകളിൽ ഒന്നാമത്തെ ഒരാള്, പല റിവായത്തുകളുണ്ട്, ആദ്യമായി നരകത്തിലേക്ക് പോകുന്ന ആള്, ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്ന ആള്, അങ്ങനെ പല രീതിയിലുണ്ട്. അതായത് ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്ന ആള് ഷഹീദായി മരണപ്പെട്ട ഒരാളാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ജീവൻ ത്യജിച്ച് ഷഹീദായി മരണപ്പെട്ട. ഫൗതിയ ബിഹി, അയാളെ കൊണ്ടുവരും. ഫഅറഫഹു നിഅമഹു, അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ നിഅമത്തുകൾ, അവന്റെ കഴിവ്, അവന്റെ ശക്തി അവക്ക് കാണിച്ചു കൊടുക്കും. ഫഅറഫഹ, അങ്ങനെ അറിയിച്ചു കൊടുക്കും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയോട് ചോദിക്കും, ഫമാ അമിൽത ഫീഹ, നീ ഇതുകൊണ്ട് എന്ത് അമൽ ചെയ്തു, നീ ഇതുകൊണ്ട് എന്ത് പ്രവർത്തിച്ചു എന്ന് ചോദിക്കും. അപ്പൊ ആ വ്യക്തി മറുപടി പറയും, ഖാതൽതു ഫീക ഹത്താ സ്തുഷ്ഹിതു, ഞാൻ യുദ്ധം ചെയ്തു, ഏതുവരെ, ഞാൻ ഷഹാദത്ത് വരിക്കുന്നവരെ ഞാൻ യുദ്ധം ചെയ്തു. നമ്മൾ ആലോചിച്ച് വെക്കണം, അയാൾ പറയാൻ അള്ളാഹുനോട് ഞാൻ യുദ്ധം ചെയ്തു, ഞാൻ ഷഹാദത്ത് വരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, കദബ്ത, നീ പറയുന്നത് കളവാണ്. നമ്മള് ആ അവസ്ഥ ഒന്ന് മനസ്സിൽ കണ്ടുനോക്കി, പരലോകത്ത് ഷഹീദായി മരണപ്പെട്ട ആൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണ ചെയ്യുമ്പോ നമ്മൾ നിൽക്കുന്ന അയാൾ, നമ്മളാണെങ്കിലോ ആ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി, അള്ളാഹു പറയാ, കദബ്ത, നീ പറഞ്ഞത് കളവാണ്. എന്നിട്ട് അല്ലാഹു തആല പറയും, വലാകിന്നക ഖാതൽത ലിഅയ് ഖാൽ ജരീഉൻ ഫഖദ് ഖീല, നീ യുദ്ധം ചെയ്തത് നീ ധീരനാണ് തന്റേടിയാണ് എന്നൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാ. നീ അത് കേട്ടിട്ടുണ്ട് ദുനിയാവിൽ കേട്ടിട്ടുണ്ട്. സുമ്മ ഉമി റബ്ബി, അത് അല്ലാഹു തആല കൽപ്പിക്കും. ഫസുഹിബ അലാ വജ്ഹി ഹത്താ ഉൽഖിയ ഫിന്നാർ, അവനെ മുഖം കുത്തി വലിച്ചെഴിക്കും, അവനെ നരകത്തിലേക്ക് വലിച്ചെറിയും, അവനെ നരകത്തിലേക്ക് വലിച്ചെറിയും. രണ്ടാമതായിട്ട് വിളിക്കുന്ന ആള്, വറജിലും തഅല്ലമൽ ഇൽമ വഅല്ലമഹു, ഇൽമ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്ത ആൾ. വഖറഅൽ ഖുർആന, ഖുർആൻ പാരായണം ചെയ്ത ആൾ. ഫഉതിയ ബി, അയാളെ കൊണ്ടുവരും. ഫഅറഫഹു നിഅമഹു ഫഅറഫഹ, അവന് കൊടുത്ത അനുഗ്രഹങ്ങൾ കാണിച്ചു കൊടുക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല. എന്നിട്ട് ചോദിക്കും, ഫമാ അമിൽത ഫീഹ, നീ ഇതുകൊണ്ട് എന്ത് അമൽ ചെയ്തു. قال عيال بريم تعلمت العلم وعلمته وقرات الفيق القران يا الله ഞാൻ ഇൽമു നേടി, എന്റെ ബുദ്ധിക്ക് ഇൽമു നേടി, അത് പഠിപ്പിച്ചു കൊടുത്തു, ഖുർആൻ പാരായണം ചെയ്തു, ഒക്കെ ഞാൻ ചെയ്തു. അല്ലാഹു പറയും, കദബ്ത, നീ പറയുന്നത് കളവാണ്. വലാകിന്നക തഅല്ലംത അൽഇൽമ ലിയഖാൽ ആലിമുൻ വഖറഅത അൽഖുർആന ലിയഖാൽ ഹുവ ഖാരിയുൻ, നീ പഠിപ്പിച്ചത് നീ ആലിം എന്ന ആളുകൾ പറഞ്ഞു കേൾക്കാൻ വേണ്ടിയിട്ടാ, നീ ഖുർആൻ പാരായണം ചെയ്ത് നീ നല്ല കാര്യമാണെന്ന് പറഞ്ഞു കേൾക്കാൻ വേണ്ടിയിട്ടാ. നീ ദുനിയാവിൽ കേട്ടതാണ്. സുമ്മ ഉമി റബി, അയാളെ കൽപ്പിക്കും മുഖം കുത്തി നരകത്തിലേക്ക് വലിച്ചെറിയാൻ വേണ്ടിട്ട്. രണ്ടാമത്തെ ആള്, ഒന്നാമത്തെ ഷഹീദായാള്, രണ്ടാമത്തെ ആള് ആലിമ്, മൂന്നാമത്തെ ആള് വറജിലും വസ്അല്ലാഹു അലൈഹി വഅതാഹു മിൻ അസ്നാഫിൽ മാലി കുല്ലി, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് വിശാലത നൽകിയ, സമ്പത്തിൽ ഒരുപാട് വിശാലത നൽകിയ ആൾ, അങ്ങനെ ഒരുപാട് അതിന് സമ്പത്ത് നൽകിയിട്ട് അതൊക്കെ അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിച്ച ഒരാൾ, അങ്ങനെ അയാളെ കൊണ്ടുവരും. അയാൾക്ക് അള്ളാഹു കൊടുത്ത നിഅമത്തുകൾ കാണിച്ചു കൊടുക്കും. എന്നിട്ട് അള്ളാഹു ചോദിക്കും, ഫമാ അമിൽത ഫീഹ, നീ ഇതൊന്ന് എന്ത് അമൽ ചെയ്തു. ഖാല മാ തറക്തു മിൻ സബീലി തുഹിബ്ബു അയ്യുൻഫഖ ഫീഹ ഇല്ലാ അൻഫഖ്തു ഫീഹ ലക, ഞാൻ ഒന്നും ഒഴിവാക്കിയിട്ടില്ല അള്ളാഹ് നിന്റെ മാർഗത്തിൽ ചെലവാക്കിക്കൊണ്ടല്ലാതെ, നിന്റെ മാർഗത്തിൽ ഞാൻ ചെലവാക്കി. കാല, അള്ളാഹ് പറയും, കദബ്ത, നീ പറഞ്ഞത് കളവാണ്. നമ്മളൊക്കെ ഒരുപാട് അഅ്മാലുകൾ ചെയ്യുന്നവരാണ്,
എന്നിട്ട് നീ ഈ ചെയ്തത് നീ ധാരാളം ദാനധർമ്മം ചെയ്യുന്നവനാണ് ആളുകൾ പറയാൻ വേണ്ടിട്ടാ, അത് നീ കേട്ടു, അത് നീ കേട്ടു. അയാളെയും പറയും നരകത്തിലേക്ക് വിളിച്ചിരിക്കും. നാളെ നരകത്തിൽ ആദ്യം വീഴുന്ന മൂന്നാളുകള് ഒന്ന് ഷഹീദ്, രണ്ട് ആലിമ്, മൂന്ന് ധാരാളം സ്വതക്ക് കൊടുത്താണ്. നമ്മൾ ആലോചിച്ച് നോക്കി, ഇവിടെ അമലിന്റെ കുറവാണോ? അല്ല, അവര് അമലാണ് ചെയ്തത്, അമലാണ് അവർ ചെയ്തത്, അമല് ചെയ്യാത്തോണ്ടല്ല, അമലിന് അവർ ചെയ്തു. പക്ഷേ അവരുടെ കൽബിനകത്ത് ഇഖ്ലാസ്, അവരെ നാവിൽ അവര് പറഞ്ഞു അള്ളാഹ് നിനക്ക് വേണ്ടിയിട്ട്, നിന്റെ മാർഗത്തിൽ നിനക്ക് വേണ്ടി ചെയ്തു എന്ന് അവര് നാവുകൊണ്ട് പറഞ്ഞു. പക്ഷേ അവരുടെ കൽബില് അതുണ്ടായിരുന്നില്ല, കൽബിലതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഹദീസ് നമ്മൾ എത്ര ആലോചിച്ചാലും നമുക്ക് ഭയപ്പാടോടുകൂടിയല്ല, നമുക്ക് നാളെ പരലോകത്ത് ചെയ്തു കൂട്ടിയ അമാലുകളുമായിട്ട് അള്ളാഹിന്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോ ഇന്ന് നമ്മൾ തൃപ്തിയടയാണ് നമ്മൾ ചെയ്ത അമാലുകളുടെ മേലെ. അള്ളാഹിന്റെ മുമ്പിൽ അള്ളാഹ് ഞാൻ അതൊക്കെ നിനക്ക് വേണ്ടി ചെയ്താ പറയുമ്പോ നമ്മുടെ കൽബിനകത്ത് ഇഖ്ലാസിനെയും സിദ്ഖിനെയും നമ്മൾ പരിശോധിച്ചിട്ടില്ല എങ്കിൽ അള്ളാഹു തആല കദബുറ്റാന്നൊറ്റ വാക്ക് പറഞ്ഞാലൊക്കെ പോയി, നീ കളവാണ് പറയുന്നത്. നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ നമ്മുടെ നഫ്സിനോട് ഒറ്റക്കിരുന്ന് സംസാരിക്കുന്ന അവസ്ഥകളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. സ്വന്തം ഭാര്യയെ കുറിച്ച് നമ്മൾ സംസാരിക്കും, നമ്മൾ നമ്മളോട് തന്നെ. സ്വന്തം ഉമ്മാനെ കുറിച്ച് നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കും. ആ ഒരവസ്ഥ എല്ലാ മനുഷ്യർക്കും ഉണ്ട്, എല്ലാ മനുഷ്യന്റെയും ഒറ്റയ്ക്കുള്ള അവസ്ഥ. ആ അവസ്ഥയിൽ നമ്മൾ ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. നിനക്ക് എത്രത്തോളം സിദ്ഖ് ഉണ്ട് നീ പറയുന്ന കാര്യങ്ങളിൽ? നിനക്ക് എത്രത്തോളം ഇഖ്ലാസ് ഉണ്ട് നീ കേൾക്കുന്നതും പറയുന്നതുമായ കാര്യങ്ങളിൽ? ആളുകൾ പലതും പറഞ്ഞോട്ടെ, നീ നല്ല ആളാണ്, നല്ല കുഴപ്പമില്ല, നല്ലതാവില്ല, ആളുകൾ പലതും പറഞ്ഞോട്ടെ, നീ നിന്നോട് ചോദിച്ചു നോക്കണം. ഓരോരുത്തരും ഒറ്റയ്ക്കുള്ള അവസ്ഥ, നമ്മുടെ ഉള്ളിൽ നമ്മളോട് സംസാരിക്കുന്ന ഒരാൾ എപ്പോഴുണ്ട്. അതിന് റൂഹെന്നോ നഫ്സെന്നോ എന്തിട്ട് പേര് വിളിച്ചാലും ചോദിക്കണം നമ്മൾ എന്താണ് അവസ്ഥ എന്ന്. അതുകൊണ്ട് നമ്മൾ എന്ത് കാര്യവും, നിസ്കാരവും നോമ്പ് സകാത്തും മാത്രമല്ല, എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിനൊക്കെ അള്ളാ, കടയിൽ പച്ചക്കറി വാങ്ങാൻ പോകും അള്ളാ നീ പറഞ്ഞിട്ടുണ്ട്, നിന്റെ റസൂല് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, കുടുംബത്തിന് ചെലവഴിച്ച പ്രതിഫലം പ്രതീക്ഷിച്ച സ്വതക്കെയാണ് അള്ളാ നിനക്ക് വേണ്ടിയിട്ടാണ്, നിന്റെ കുട്ടീനെ നല്ല രീതിയിൽ വളർത്തുന്നത് അള്ളാ നിനക്ക് വേണ്ടിയിട്ടാണ്, നിന്റെ പ്രതിഫലം പ്രതീക്ഷിച്ചിട്ടാണ്. ബാക്കി എന്ത് കാര്യം, എന്റെ ഉമ്മാക്ക് വേണ്ടി നന്മ ചെയ്യുന്നത്, എന്റെ കച്ചവടം, എല്ലാ കാര്യം, കച്ചവടത്തിന് സത്യസന്ധത കാണിക്കുന്നത്, എന്തോ എന്തോ എന്തൊക്കെ കാര്യങ്ങളാവട്ടെ, അള്ളാ നിനക്ക് വേണ്ടിയിട്ടാ, നിനക്ക് വേണ്ടിയിട്ടാ. അതാണ് ഇഖ്ലാസ്, അതാണ് ഇഖ്ലാസ് ജീവിതത്തിന്റെ എല്ലാ നിമിഷത്തിലും ഉണ്ടായിരിക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഈ ഏഴ് കാര്യങ്ങൾ നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഈ ഏഴ് കാര്യങ്ങൾ നമ്മൾ ശിർക്കിനെ, നമ്മുടെ ഇഖ്ലാസിനെ പൊളിച്ചു കളയും, അതേസമയത്ത് ഇതിൽ നിന്ന് മോചിതനായാൽ യഥാർത്ഥ മുഖ്ലിസായി മാറാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ കഠിനമായി പരിശ്രമിക്കുക, നമ്മൾ സ്വന്തത്തിൽ പരിശ്രമിക്കുക. ഞാനെന്ത് പറഞ്ഞ ദുആ എല്ലാവരോടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ പ്രാർത്ഥനകൾ സ്ഥിരമായി ഉൾപ്പെടുത്തുക. അല്ലാഹുമ്മ ഇന്നി أعوذ بك أن أشرك بك شيئا أعلمه واستغفرك لما لا أعلم. يا الله അറിഞ്ഞുകൊണ്ട് നിന്നിൽ ഞാൻ ശിർക്ക് ചെയ്യുന്ന ഞാൻ രക്ഷ ചോദിക്കുന്നു, അറിയാതെ ഞാൻ ചെയ്യുന്നതിന് ഇസ്തിഗ്ഫാർ നടത്തും. അറിയാതെ ചെയ്യുന്ന ഒരു ശിർക്ക് ഉണ്ട്. ചില ഉലമാക്കളതിന്റെ വിഷയത്തിൽ ഉജുബുൻ നഫ്സാണ് അത് എന്ന്, സ്വന്തത്തെ അള്ളാഹുവിന് പങ്കുചേർക്കലാണ്, എന്തിനെ പങ്കുചേർത്തെന്നാലും. അതുകൊണ്ട് ശിർക്കിന്റെ ഗൗരവം നമുക്കറിയാം. ബാക്കിയെല്ലാം ഇന്ന അല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്രിക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശ, അല്ലാഹു തആല ബാക്കിയെല്ലാം അല്ലാഹു തആല പുറത്തു തന്നിരിക്കും. ഈ ശിർക്കിന്റെ കാര്യം അത്ര ഗൗരവമുള്ളതാണ്. അവസാനമായിട്ട് ഈ സിദ്ഖിന്റെയും ഇഖ്ലാസിന്റെയും വിഷയത്തിൽ ഏറ്റവും അധികം സ്വയം നമ്മൾ ചിന്തിക്കേണ്ട ഒരു ആയത്താണ് ഫലാ തുസക്കു അൻഫുസകും ഹുവ അഅലമു ബിമനിത്തഖ. നിങ്ങൾ സ്വന്തത്തെ നിങ്ങൾ നന്നാക്കി പറയണ്ട. ഫലാ തുസക്കു അൻഫുസകും, നിങ്ങൾ നിങ്ങളെ നന്നാക്കി പറയണ്ട, നിങ്ങൾ സ്വയം നന്നാക്കണ്ട. ഹുവ അഅലമു ബിമനിത്തഖ, അള്ളാഹുവിനറിയാം എങ്ങളിൽ ആരാ ഏറ്റവും തഖ്വയുള്ള എന്ന് ആർക്കറിയാ? അള്ളാഹുവിനറിയാ. ഉസ്മാൻ ഇബ്നു മഅ്മൂൻ റളിയല്ലാഹു അൻഹു മരണപ്പെട്ട സമയത്ത് ആ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീ പറഞ്ഞു, പിന്നെ നല്ല സഹാബിയാണ്, ബദറിലൊക്കെ പങ്കെടുത്ത നല്ല സഹാബിയാണ്, ആ സഹാബിയെ പറ്റിയവർ എന്തായാലും അള്ളാഹ് നിങ്ങളെ ഇക്രാം ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചോദിച്ചു, ആരാ എന്നോട് പറഞ്ഞു? നമുക്ക് നല്ല പ്രതീക്ഷിക്കാം, നിന്നോട് ആരത് പറഞ്ഞു ചോദിച്ചു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മാദിരി എനിക്കറിയില്ല, എന്നെ കൊണ്ട് അള്ളാഹ് എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. പിന്നെ നിങ്ങൾ എന്തിനാ പറയുന്നത്? നല്ല നല്ല പ്രതീക്ഷ, പിന്നീട് നല്ലത് കിട്ടിയെന്നുള്ള അറിവ് വേറെ ലഭിച്ചിട്ടുണ്ട്. പിന്നെ സ്വപ്നത്തിൽ ഒരു സഹാബി കാണുകയും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുകയും അദ്ദേഹം സ്വർഗാവകാശിയാണെന്നൊക്കെ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരാളെ പറ്റി പറയുമ്പോ നമ്മൾ അതിന്റെ ആവശ്യമില്ല. അപ്പൊ വളരെയധികം നമ്മൾ ഈ രണ്ട് കാര്യങ്ങൾ സിദ്ഖും ഇഖ്ലാസും,
ഇതൊരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ ആളാവാനോ മറ്റുള്ളവർക്ക് ഇതായി കൊടുക്കാൻ ഒന്നിനുള്ളതല്ല. നമ്മൾ സ്വയം ചോദിച്ച് പരിശീലിച്ച് പരിശീലിച്ച് കേൾക്കുക മാത്രമല്ല പരിശീലിച്ച് നേടിയെടുക്കേണ്ട കാര്യമാണ് സിദ്ഖും ഇഖ്ലാസും എന്ന് പറഞ്ഞാൽ. ഇതിന്റെ ഗുണം നമ്മൾ പറഞ്ഞറിയിക്കുന്നതിന്റെ അപ്പുറത്തേക്കായിരിക്കും. ഇഖ്ലാസിന്റെ അവസാനമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആനിലെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്ത് ഒരുപാട് ഫവായിലുകളുണ്ട് അതിന്. ദിവസവും 10 തവണ പാരായണം ചെയ്താൽ സ്വർഗത്തിലൊരു ഭവനമുണ്ട്. ഒരുപാട് ഫവായിലുണ്ട്. ആ സൂറത്തിന്റെ ആ മഹത്വം തന്നെ അള്ളാഹുവിന്റെ ആ അള്ളാഹുവിനെ പറ്റി പറയുന്നതും അള്ളാഹുവിന്റെ സിഫത്തുകൾ ഉള്ളതും ഏറ്റവും നല്ലൊരു സൂറത്ത്. ആ സൂറത്തിനെ പറ്റി പറയുമ്പോ പറയാതിരിക്കാൻ പറ്റില്ല. മുആവിയത്തുബ്നു മുആവിയ അൽ മുസ്നി റളിയല്ലാഹു അൻഹു സഹാബിയായിരുന്നു. അദ്ദേഹം തബൂക്ക് യുദ്ധത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറഞ്ഞു, മുആവിയ ഇബ്നു മുആവിയ മരണപ്പെട്ടിട്ടുണ്ട്, ജനാസ നമസ്കരിക്കണം റസൂലെ. ജിബ്രീൽ അലൈഹിസ്സലാം ഒറ്റയ്ക്കല്ല വന്നത്, 70,000 മലക്കുകളെ കൊണ്ടാണ് വന്നത്. 70,000 മലക്കുകളുടെ വന്നു. അങ്ങനെ ആ സഹാബി ജിബ്രീൽ അലൈഹിസ്സലാം പിന്നെ പർവ്വതങ്ങളെയും അതുപോലെ തന്നെ ചുറ്റുമുള്ള കീഴ്പ്പെടുത്തി മക്കയും മദീനയും കാണുന്ന അവസ്ഥ വരെ എത്തിയെന്നുള്ള നിലക്കൊക്കെ കാണാം. എന്നിട്ട് ജനാസ നമസ്കരിച്ച് സംസ്കരിച്ചതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് മുആവിയ റളിയല്ലാഹു അൻഹു ഇത്രയും ഫളൽ ഉണ്ടാവാനുള്ള എന്താണ് കാരണം എന്താണെന്ന് ചോദിച്ചു. അപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അദ്ദേഹം നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും എല്ലാം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാറുണ്ടായിരുന്നു. ഈ സംഭവത്തിൽ ലോഫ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ചില പണ്ഡിതന്മാർ, പക്ഷേ മഹത്വം പറയുന്നിടത്ത് പറയാമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ലോഫ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, നാളെ ആരെങ്കിലും വൈഫാണ് കേട്ടിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു പറയണ്ട, ലോഫ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷേ അതിന്റെ പലരും പറയുന്നിടത്ത് പലരും സൂചിപ്പിക്കാറുള്ള ഒരു കാര്യമാണ്. കാരണം ആ സൂറത്തിനോടുള്ള ഹബ്ബിനപ്പുറത്തേക്ക് ഇഖ്ലാസാണ്, ഇഖ്ലാസ് എന്നുള്ള ആ വിഷയം. വേറെ ഒരുപാട് കാര്യങ്ങൾ ഈ സൂറത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ വളരെയധികം നമ്മൾ പരിശീലിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്, സിദുഖും ഇഖ്ലാസും എന്നുള്ളത്. ഈ വിഷയം വളരെ ഒരു ചുരുക്കം എന്ന രീതിയിലാണ് ഞാൻ അവതരിപ്പിച്ചതും പറഞ്ഞു തന്നതും. ഇതിന്റെ ഒരുപാടുണ്ട് സിദുഖിന്റെ അനന്ത ഫലങ്ങളുണ്ട്, സിദുഖ് നേടിയ ഇഖ്ലാസ് നേടിയെടുക്കേണ്ട വഴികളുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, ഇതൊരിക്കലും മറ്റാളുകളുടെ മുമ്പിൽ പറയേണ്ടതല്ല, അത് ഓരോ അവസ്ഥയിൽ മാത്രം മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. അതായത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചിലര് തഅലീമായിരിക്കും, ചിലര് ഇസ്ലാമിലായിരിക്കും, ചിലർ ഈമാനിലായിരിക്കും, ചിലര് ഇഹ്സാനിലായിരിക്കും. ഓരോരുത്തർക്ക് അതിന്റെ അവസ്ഥയിലത് മനസ്സിലാവുള്ളൂ. ചില ആളുകൾക്ക് നമ്മൾ പോയിട്ട് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവൂല. ഉദാഹരണത്തിന് ഷിർക്കുൽ അക്ബർ പോയുള്ള ആളുടെ അടുത്ത് നായനതാക്കിയ അത് വലിയ ഷിർക്കാന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവൂല. അതായത് ജാർത്ത് പോയി പ്രാർത്ഥിക്കുന്ന ആളുടെ അടുത്ത് നായങ്ങനെ ഇതാക്കി അത് ചുരുക്കാന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവൂല. ഒരത്ത് അതല്ല പറയേണ്ടത്, ഒരത്ത് ഷിർക്കുൽ അക്ബറിന്റെ ഗൗരവ പറഞ്ഞു കൊടുക്കേണ്ടത്. ഓരോ അവസ്ഥയിലുള്ള ആളുകൾക്ക് അതിന്റെ അവസ്ഥയിൽ പറഞ്ഞു കൊടുത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എല്ലാ കാര്യത്തിനും സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോരണം. അതായത് ഞാൻ പറഞ്ഞത് ഈ കാര്യമൊക്കെ നാളെ ഒരു ഒന്നൊരു അറിയാത്ത ആളുടെ അടുത്ത് പോയിട്ട് പറഞ്ഞാൽ അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റൂല. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റൂല. അപ്പോ അവര് അതൊക്കെ എങ്ങനെ ചുരുക്കാവോ, അങ്ങനെ എന്ത് ഇതാ പറയണ, അങ്ങനെയൊക്കെ ചോദിക്കുള്ളൂ. അപ്പൊ നമ്മൾ പഠിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുക, ഓരോരുത്തരുടെ ബുദ്ധിക്കനുസരിച്ച് അവരോട് പഠിപ്പിച്ചു കൊടുക്കുക. ഒരിക്കലും ഞാൻ വീണ്ടും പറയുന്ന അവസാനം പറഞ്ഞായിട്ട് ഫലാ തുസക്കു അംഫുസക്കും, ഞാൻ എന്തോ ആയി, ഞാൻ കുഴപ്പമില്ല, ഞാൻ നല്ല രീതിയിൽ എത്തി, ഇനിയൊന്നും ഇല്ല എന്നുള്ള തോന്നൽ ഉണ്ടാവുകയേ ചെയ്യരുത്. ഹുഅലമുബിമനിത്തഖ, അള്ളാഹുവിനാണ് നമ്മുടെ ഖൽബിന്റെ അവസ്ഥ ഏറ്റവും നന്നായിട്ട് അറിയുന്നത്. അവസാനം പറഞ്ഞ ഹദീസ് നമ്മൾ ചിന്തിക്കുക, നാളെ നമ്മളാണ് ആ ഷഹീദിന്റെയും ആലിമിന്റെയും സദഖ കൊടുത്ത ആളുടെയും അവസ്ഥയിൽ ചെയ്ത അമാലുകളുമായിട്ട് പോയെന്ന് പറഞ്ഞ സുബ്ഹാനല്ലാഹ് നഅഊദു ബില്ലാഹ്. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, നമ്മുടെ അമാലുകൾ അല്ലാഹു തആല സ്വീകരിക്കട്ടെ, ഷിർക്കിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ മരണം വരെ. അപ്പോ ഇൻഷാല്ലാ, അപ്പൊ ഈ രണ്ട് വിഷയങ്ങൾ ഞാൻ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ നമുക്ക് ഓരോ തൗഹീദുമായി ബന്ധപ്പെട്ട ഓരോ വിഷയങ്ങൾ, അഖീദയുമായി ബന്ധപ്പെട്ട ഓരോ വിഷയങ്ങൾ വബില്ലാഹി തൗഫീഖ്, അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമുക്ക് കൂടുതൽ പഠിക്കാൻ നമുക്ക് ശ്രമിക്കാം ഇൻഷാല്ലാ. അള്ളാഹു കൂടുതൽ പഠിക്കാനും അറിയാനും ഇത് പകർത്താനും ഇത് പരിശീലിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ, അസ്തഗ്ഫിറുല്ലാഹി ലീ വലക്കും, വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ غفور رحيم سبحانك اللهم وبحمدك اشهد ان لا اله الا انت استغفرك واتوب اليك. السلام عليكم ورحمه الله وبركاته.